ഹലോ, ഗുഡ് ഈവനിങ് എവ്രിബഡി. നമ്മുടെ വീക്ക്ലി വോളണ്ടിയർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ടുഡേസ് 17th വോളണ്ടിയർ ടോക്ക് ആൻഡ് ഇറ്റ് ഇസ് ദ ടോപ്പിക് ഇസ് മിറ്റിഗേറ്റിംഗ് ഇമ്പാക്ട്സ് ഓഫ് ഡിസാസ്റ്റേഴ്സ് ബൈ ഡോക്ടർ കെ ടി ധാര, ഫോമർ മെമ്പർ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഗവൺമെന്റ് ഓഫ് കേരള. ഐ വെൽക്കം സെന്തിൽ സർ ടു ഇൻട്രൊഡ്യൂസ് ധാര മാം ആൻഡ് ഫോർ ദ പ്രോഗ്രാം. താങ്ക് യു. Thank you, Anu. So, good evening, everybody. So, this is the 17th volunteer talk of WWF, and we are the topic is mitigating impacts of disaster, and we are having we are really feeling honored to have Dr. Mrs. Tara here. Her biodata, when I'm going to introduce her, it's pretty impeccable. She was the member of the first Disaster Management Authority of Government of Kerala, and she has also served as the head of Disaster Management Center under the Revenue Department for 16 years, from 2000 till 2016. She worked as a senior scientist in the Remote Sensing and Environmental Center for 3 years, and also as a selection grade lecturer in geology for 13 years. She was the coordinator of the project on climate resilience of urban cities, which comes under National Institute of Urban Affairs, Government of India. She is very fortunate to have given the keynote address in the International Conference on Disaster Resilience organized by Glasgow University, UK in the year 2019. She also served as a panelist in the National Disaster Management Authority in Government of India. Presently, she is the guest faculty in disaster management in 4 universities in Kerala. She is a resource person for IAS Training Center under Government of Kerala, as well as for 15 government institutions in the state of Kerala. She was the winner of the Young Scientist Award of the Department of Science and Technology and Environment. She was a member of the expert panel of UNDP Delhi in disaster management. She is also the external mentor. She has completed the international training programs in disaster management as well as in remote sensing also. She has a huge lot of publications in journals and popular magazines in the field of geology as well as disaster management. And there's equally large number of radio programs and TV programs in the same field, as well as even women empowerment also. She has also conducted more than 1,500 training and capacity building programs. In addition to all this technical activity, she is also interested in poetry, classical music, veena, and flute, etc. We are indeed honored to have Dr. Tara here. On behalf of all the volunteers and the participants today, I welcome Dr. Tara to give her talk on mitigating. Thank you, Anu. Good evening. We are a bit late in starting the program, so I will straight away go to my presentation. Is it okay with all of you? Yes, ma'am. Okay. If there is any problem in my in the volume or my audio or video, please let me know. I will not be checking my chat box while I am presenting, so you may speak to me, interrupt me whenever it is needed. No, madam, that will okay. Happen. Sorry? Interaction can be have at the end of. Yes. That is ideal. That is ideal. Yeah. Because I'm showing everything full screen, I may not be able to check my inbox, chat box. So we will straight away start with the presentation. We are here to discuss a few points about how we can manage the impacts of disasters. It encourages the government and every citizen to reduce risk. Appo government ne cheyanulladum namukku cheyanulladum vyakti ennulla reethile namukku cheyanulladum ormapeduthanana durandangalude aakadam korakkan adinu vendittana ee October 13 ennulladu aadirikkum
we all know that we are facing actually being victimized by global warming, and we also experience the increase in sea level, increase in storm nu vanya chudali kudungata app idellam koodi varana chuda how we can reduce disaster. We should be knowing what do we mean by the term disaster. That's a permanent disaster. Whatever we have just seen the slides of some of the disasters, but the definition very clearly states that anything natural or man-made which results in substantial loss of lives or human suffering or damage to environment. Palappuram, we often forget that this damage to environment also can be taken as a disaster. Ee paristhithiki aakhadam varunathu koodi durandamayittu pariganikkam nulladum manushyane oru vaadu budhimuttu undaakkunna karyangal human suffering adum durandamayittu edukkam nulladu palappozhum nammal marannu povunu eppozhum nammal cyclone flood drought inganeulla karyangal aanu durandangalayittu nammude oormayil ennu ettum latest a disaster to be added on to the list followed by USA and Brazil. Now the whole thing has changed. Now USA becomes number 1, which is followed by India, our own country, which with 110,645 deaths. Just imagine. And China has been pushed down to 50th position. Appo iduvare China irunu aa corona ede karyathil munnile undengile ippo adu America ayi America kaiyana nammal valare poragilayirunnu pakshe nammal ippo randamathayi innale kanakku nokkumba nammal moonamathayirunnu pakshe innu nammal randamathayi nammal ingane malsarikkiyanu. So India is now heading towards May, head to occupy the first position in that list. China evade poi 50th sthanatheku thaale poi avaru valare nannayittu control cheyan pattirikkunu ennu. But 2.6 billion people, adayathu 1/3 of the population, they are locked up in their rooms or homes. And by the end of 2020 nammal ette parayunna durandangalukku poi durandam ഇനി നമ്മളെ കാത്തിരിക്കാൻ പോകുന്നത് there is a secondary epidemic. അതെന്താണ് secondary epidemic വരാൻ പോകുന്നത്? psychosocial burnout. അതായത് ഈ മനുഷ്യൻ ഒന്നാമത് ജോലിയില്ല, jobless people are jobless and they are not able to socialize, they are not able to go out of their homes. വീട്ടിന് വെളിയിറങ്ങാൻ പറ്റുന്നില്ല, ജോലിയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇതെല്ലാം കാരണം 2020 അവസാനത്തോടുകൂടി, അതായത് audio matrame will problem illa, there is absolutely not much of a problem if it is audio only, kanam you can be introversion video conferencing anengil nammal valare buddhimutta, adayidu nammal nannam test seidha paramayayitte ee video conferencing undi irikkanam. Ikke UGC da training in Calicut University nu vilichu kenjappa avaru parnu madam 3 mani ഒരു സൂം മീറ്റ്, അത് ഈ ടീച്ചേഴ്സാണ് അതിൽ ഇരിക്കുന്നത്. അപ്പോൾ 3 hour സൂം മീറ്റിംഗ് ഇസ് ഗോയിങ് ടു ബി എ ഡിസാസ്റ്റർ, ബട്ട് ഐ കാണ്ട് ഹെൽപ്പ് ഇറ്റ്, ഇറ്റ് ഇസ് ബീങ് ഡിസൈഡഡ് ബൈ യു ജി സി, സോ ഐ ഹാവ് ടു ഗോ ബൈ ഇറ്റ്. സോ ദിസ് ഇസ് ദ ഗ്രേറ്റസ്റ്റ് ഡിസ്. ബട്ട് വൺ അഡ്വാൻറ്റേജ് ഇസ് ദാറ്റ് ഓൺലി ദ അപ്പർ പോർഷൻ ഈസ് ബീങ് ഷോ ഇൻ ദ വീഡിയോ, സോ യു ക്യാൻ ബി ഇൻ എനി ഫോം. ഇൻ ദ ലോവർ പാർട്ട് യു ക്യാൻ ബി ഇൻ എനി ഫോം. ആൻഡ് സൂം ഫ്രീ ഈസ് ഉറക്കം വരാ, കണ്ണ് ഇറിറ്റേഷൻ, അതെ കണ്ണ് ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ദുരന്തമാണ് വാസ്തവത്തിൽ. ബ്ലേർഡ് വിഷൻ, കണ്ണ് കാഴ്ച മങ്ങുക, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഡിജിറ്റൽ ഐ സ്ട്രെയിൻ എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ അടുത്തും നമ്മളോട് തന്നെയും നമ്മുടെ കൂടെയുള്ളവരുടെ അടുത്തും പറയേണ്ടത് ഒരു കാര്യം, 20 മിനിറ്റ് കഴിയുമ്പോൾ ടേക്ക് എ ബ്രേക്ക് ആൻഡ് ഫോക്കസ് ഓൺ എൻ ഒബ്ജക്ട് 20 feet away. Hold you again. പിന്നെ നമ്മൾ ഡിജിറ്റൽ ഐ സ്ട്രെയിൻ ഒഴിവാക്കാൻ വേണ്ടി ദിസ് ഇസ് ഫോർ യു. ഇനി നമ്മൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്നു. സോ ക്ലൈമറ്റ് ചേഞ്ച് നമുക്ക് അറിയാം, വി ഓൾ നോ ദാറ്റ് ക്ലൈമറ്റ് ചേഞ്ച് ഇസ് നൗ
identified as the important global environmental challenge facing the humanity. I mean, BBC actually has identified. Then I am hearing a lot of British noises. Is there anything wrong with the audio? Hello. വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള അപരിചിത ശബ്ദങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പൊ ഞാൻ ഇത് എന്റെ പ്രോബ്ലം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ മറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ള അപ്പൊ ബി ബി സി എന്ന ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ അവര് അവിടുത്തെ ഏറ്റവും പത്ത് സുന്ദരമായ has been identified as one of the 10 most beautiful places in the world. It changed. That status has been changed since 16th of April 2018. സുന്ദരമായ സംസ്ഥാനം എന്നുള്ളത് നമ്മൾ കുറച്ചൊന്ന് മാറി. എന്ത് കാരണം? Predicted excess rainfall was only 3%. കൂടുതൽ അധികം മഴ പെയ്യും എന്ന് പറഞ്ഞിരുന്ന എത്രയാണ്? 3% മാത്രമാണ് അധികം മഴ പെയ്യും എന്ന് പറഞ്ഞത്. സ്റ്റേറ്റ് എത്ര സ്റ്റേറ്റിന് എത്ര കിട്ടി മഴ? Tamara, you can unmute and proceed. Tamara, madam. Tamara, you can unmute and proceed. Hello. എവിടം വരെ കണ്ടു ഇത് എനിക്ക് അറിയില്ല. വേർ ഡിഡ് യു മ്യൂട്ട് മീ? ക്യാൻ ഐ പ്രൊസീഡ്? യാ യു ക്യാൻ പ്രൊസീഡ്. ഓക്കെ, സോ ഐ വിൽ ഗോ ബാക്ക് ടു വൺ ഓഫ് ദ ഫ്യൂ സ്ലൈഡ്സ്. അപ്പൊ BBC എന്താണ് പറഞ്ഞത്? വൺ ഓഫ് ദ 10 മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസസ് ഇൻ ദ വേൾഡ്. കേരള ലോകത്തിലെ ഏറ്റവും സുന്ദരമായ 10 സ്ഥലങ്ങളിൽ ഒന്നാണ് എന്ന് BBC പറഞ്ഞിരുന്നു. പക്ഷെ അത് 16 April 2018 ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്റ്റാറ്റസ് നമ്മൾ നഷ്ടപ്പെടുത്തി. എങ്ങനെ നഷ്ടപ്പെട്ടു? പെടുത്തി എന്ന് പറയാൻ പറ്റില്ല. കാരണം അധിക മഴ എത്രയാണ് പറഞ്ഞിരുന്നത്? 3% അധിക മഴ എന്നുള്ളതായിരുന്നു 2018 കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ എത്ര കിട്ടി നമുക്ക്? സ്റ്റേറ്റ് റിസീവ്ഡ് 96% എക്സസ് റെയിൻഫോൾ. 96% അധിക മഴയാണ് നമുക്ക് കേരളത്തിൽ കിട്ടിയത്. അപ്പൊ അതിന്റെ അത് നമ്മൾ വിചാരിച്ചു 2018 മാത്രമുള്ള ഒരു വിചാരിച്ചു. പക്ഷെ 2019 സംഗതികൾ അതുപോലെയൊക്കെ തന്നെ വന്നു. 2020 നമ്മൾ ഏറെക്കുറെ ഇതേപോലെയൊക്കെ ഉള്ള സംഗതികൾ നമ്മൾ കണ്ടുവരുന്നു. സോ കേരളത്തിലെ ഫ്ലഡ് എന്ന് പറയുന്നത് 2018 കണക്ക് വെച്ച് ലോകത്തിലെ എല്ലാ ദുരന്തങ്ങളുടെയും കണക്കെടുത്തു കഴിഞ്ഞാൽ 4th റാങ്കാണ് അതിന് വരുന്നത്. അതായത് അതിൻ്റെ മാഗ്നിറ്റ്യൂഡ്, അതിൻ്റെ ആഘാതത്തിലും അതിൻ്റെ സ്കെയിലിലും, അതിൻ്റെ എന്താണ് ആഘാതത്തിൻ്റെ ഒരു എന്താണ് ഇമ്പാക്റ്റ് എന്ന് പറയില്ലേ, അതിലും 4th റാങ്കാണ് ഈ കേരളത്തിലെ ഫ്ലഡ് എന്ന് പറയുന്നത്. ആൻഡ് ആളുകളുടെ മരിച്ചവരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഇറ്റ് ടോപ്സ് ദ ലിസ്റ്റ്. ഏറ്റവും ഒന്നാമത്തെ പട്ടികയിൽ 1st സ്ഥാനമാണ് കേരളത്തിനുള്ളത്. അപ്പൊ അത്രയും വലിയൊരു ഭീതികരമായിട്ടുള്ള ഒരു ദുരന്തം നമ്മള് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് തന്നെ ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഒരു നേർ കാഴ്ചയാണ്. അപ്പൊ അതിൽ ഈ നമ്മൾ മാത്രമല്ല, വി ആർ നോട്ട് എലോൺ ഇൻ ദിസ് യുനോ ഡിസാസ്റ്റേഴ്സ്. കാരണം ബീഹാറിലും ബാക്കി എല്ലാ കുറേ സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള, ബീഹാറിലിപ്പോ 7.4 മില്യൺ, 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം,
അത്രയും ആളുകളെ എഫക്ട് ചെയ്യുന്ന ഒരു വലിയ ഫ്ലഡ് ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പം ഇന്നിപ്പോൾ കൂടിയിരിക്കുന്ന നമ്മൾ ഇത് എങ്ങനെ നമുക്ക് ഈ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ പറ്റും, എന്താണ് നമ്മൾ അവയർനെസിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ, വലിയൊരു ഒരു ഒരു ആഘാതമുള്ള ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ആരെയാണ് ആദ്യം വിളിക്കേണ്ടത്? നമ്മൾ ആദ്യം വിളിക്കേണ്ടത് ജില്ലാ കളക്ടറെ തന്നെയാണ്. ആ ജില്ലാ കളക്ടറുടെ നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും കിട്ടണം എന്നില്ല. അപ്പൊ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, അതാണ് 1077. ഏത് ഡിസ്ട്രിക്റ്റിലെയും അതായത് ഡിസ്ട്രിക്റ്റിലെ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ 1077 എന്നുള്ളൊരു നമ്പർ വിളിച്ചാൽ മതി. ആ നമ്പറിൽ ഈ കളക്ടറുടെ ഓഫീസ് അപ്പൊ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് കോട്ടയത്തെ ഒരു നമ്പറാണ് വിളിക്കുന്നത്, കോട്ടയത്തെ ഒരു കാര്യ കളക്ടറുടെ ഓഫീസിലേക്കാണ് വിളിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മൾ കോട്ടയത്തിന്റെ STD കോഡും കൂടി നമ്മൾ ചേർക്കേണ്ടി വരും. അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്തിന്റെ കോഡും കൂടി ചേർത്ത് ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ 04711077. ഇനി ഒരു വലിയ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, മല ഇടിഞ്ഞുപോയി, ഇടിച്ചിലുണ്ടായി, അപ്പോൾ മണ്ണ് മാറ്റാൻ ആളുകൾ വേണം, ഇതിനൊക്കെ വേണം. അപ്പോൾ അത് ആദ്യം വിളിച്ചറിയിക്കേണ്ടത് കളക്ടറുടെ ഓഫീസിൽ തന്നെയാണ്. അതിനോടൊപ്പം സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ, SEOC എന്ന് പറയുന്ന ആ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിലേക്ക് വിളിക്കേണ്ടത്. 9400202927 9400202927 ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം രക്ഷാ സംവിധാനങ്ങൾ കൊണ്ട് അവർ എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഈ ഫ്ലഡിൻ്റെ സമയത്ത് നമ്മൾ എടുക്കേണ്ട ചില പ്രിപ്പയർനെസ് ഉണ്ട്, അതായത് ചില മുൻകരുതൽ. അതെന്താണ് വേണ്ടത്? നമ്മൾ റോഡിൽ കൂടി റോഡ് കാണാത്ത രീതിയിൽ വെള്ളമുണ്ടെങ്കിൽ, ഇനി എന്തായാലും ഇതുപോലത്തെ വെള്ളപ്പൊക്കം തീർച്ചയായിട്ടും നമ്മുടെ ഭാഗമായി കഴിഞ്ഞു ജീവിതത്തിൻ്റെ. അപ്പോൾ റോഡിൽ വെള്ളം, റോഡ് കാണാത്ത രീതിയിൽ വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ ഓൾവേസ് യൂസ് എ സ്റ്റിക്ക് എന്നാണ്, പ്രിഫറബിളി. അതായത് പറ്റുമെങ്കിൽ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഇത് നടക്കുന്ന വഴി ഒന്ന് നോക്കി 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 ഒന്ന് ഫീൽ ചെയ്ത് പോവുക. യു ഹാവ് ടു ഫീൽ യുവർ വേ ത്രൂ ദ ഫ്ലഡഡ് വാട്ടർ. എന്തിനാണ് അത് അങ്ങനെ ചെയ്യുന്നത്? ഈ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരുപാട് ഈ മാൻഹോൾ എന്ന് പറഞ്ഞാൽ ഡ്രെയിനേജ് ായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ മൂടി പലപ്പോഴും കവർ മൈറ്റ് ഹാവ് ബീൻ വാഷ്ഡ് ഓഫ് ഇൻ ദ ഫ്ലഡ് വാട്ടർ. അപ്പൊ ഇത് ഒലിച്ചു പോയിട്ടുണ്ടാവും ചിലപ്പോൾ. ചില ആളുകൾ ചിലപ്പോൾ അത് മനഃപൂർവ്വം എടുത്ത് മാറ്റുകയും ചെയ്യും വെള്ളം ഒഴുകി പോകാനായിട്ട്. അപ്പൊ അതിനകത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. വലിയ വെള്ളമാണെങ്കിൽ ഒരു പക്ഷെ അതിന് വലിയ വെള്ളക്കെട്ടാണെങ്കിൽ ഈ ചുഴിയൊന്നും നമ്മൾ കണ്ടോണെന്ന് നിർബന്ധമില്ല. അപ്പൊ ഒന്നുകിൽ കമ്പ് കൊണ്ട് കുത്തി കുത്തി ഒരു കുടയുണ്ടെങ്കിലോ അല്ലെങ്കിൽ നീളമുള്ള ഒരു കമ്പുണ്ടെങ്കിലോ അങ്ങനെ പോവാം. ഇനി എപ്പോഴും എല്ലാ ആളുകൾക്കും ഒരു കുടയോ വടിയോ ഒന്നും കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യണം? കാല് കൊണ്ട് പതുക്കെ പതുക്കെ നിരക്കി നിരക്കി അത് ആ റോഡ് ഫീൽ ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാവൂ എന്നുള്ളതാണ് മറ്റൊരു സംഗതി. പ്രിപ്പയർനെസ് ഈ ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷൻ എന്നുള്ളതാണ് നമ്മൾ, അതായത് ദുരന്തത്തിലെ ആഘാതം കുറയ്ക്കുക എന്നുള്ളതാണ് ഈ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു പാഠം. അപ്പൊ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള ജനറൽ ഡിസ്കഷനിലേക്ക് പോവാം. ഫ്ലഡിന്റെ സമയത്ത് എപ്പോഴും നമ്മൾ കാണുന്ന ഈ വെള്ളം ഇങ്ങനെ ഉയർന്നുയർന്നു വന്ന് നമ്മുടെ ചുമരുകളെല്ലാം നനഞ്ഞു പോകും. ആ നനഞ്ഞു പോയാൽ ഈ ഇലക്ട്രോക്യൂഷൻ, അതായത് ഈ വൈദ്യുത ആഘാതം നേരിടാനായിട്ട് അനുഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് KCB ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് നമ്മൾ വിളിച്ചു പറയണം. അതിന് നമ്മൾ സാധാരണ ഒരു നമ്പറിൽ അവരുടെ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആ ആ മഴക്കാലം തീരുന്നവരെ വിളിച്ചാലും ഒരു പക്ഷെ നമുക്ക് അവരെ കിട്ടിക്കോണമെന്ന് നിർബന്ധമില്ല. കാരണം 5 മണിവരെ ഓഫീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഇസ് അൻ എമർജൻസി നമ്പർ വിച്ച് ഇസ് 1912. 1912 എന്ന് എപ്പോഴും ഓർത്ത് വെച്ചേക്കുക. ഇതൊക്കെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുറിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ മനസ്സിൽ ഓർക്കാൻ. ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് വെള്ളത്തിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും ഈ കൂർത്ത് മൂർത്ത സാധനങ്ങൾ, ഈ ഗ്ലാസ് പീസസ്, ഷാർപ്പ് ഒബ്ജക്ട്സ്, ഇതെല്ലാം ഉണ്ടാവും ഈ വെള്ളത്തിൽ ഒലിച്ചു വന്ന്. അപ്പോൾ അത് അങ്ങനെയുള്ള ഇഞ്ചുറി ഉണ്ടാവാതെ നമ്മൾ വളരെ സൂക്ഷ്മതയോടെ കുറച്ച് കട്ടിയുള്ള ചെരുപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് വേണം ഈ ഫ്ലഡഡ് വാട്ടറിൽ വെള്ളത്തിൽ നടക്കാൻ. അപ്പൊ ഇതാണ് അവയർനെസ് എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട. പിന്നെ കാറിൽ പോവുകയാണെങ്കിൽ, വെഹിക്കിളിൽ പോവുകയാണെങ്കിൽ പല ആളുകളും ഈ ഈ എന്താണ് അതിന്റെ ഗ്ലാസ് നേരെ മുകളിലേക്ക് പൊക്കി വെച്ച് AC ഓൺ ചെയ്യാറുണ്ട്. നെവർ എവർ ഡു ദാറ്റ് ഇഫ്
ഈ എക്സോസ്റ്റ് പൈപ്പ് ഈ എക്സോസ്റ്റ് പമ്പ് ഉണ്ടല്ലോ ആ എക്സോസ്റ്റ് പമ്പിന് മുകളിലാണ് ഈ വെള്ളം ഇതാണ് എക്സോസ്റ്റ് പൈപ്പ് ആ പൈപ്പിന് മുകളിലാണ് വെള്ളം എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എ സി ഓൺ ചെയ്ത് വിൻഡോ കയറ്റി വെച്ച് പോകാൻ പാടില്ല കാരണം ഈ കാറിനകത്ത് പിന്നെ ഉപദ്രവകാരിയായിട്ടുള്ള വാതകം അതായത് ഹാംഫുൾ ഗ്യാസസ് മെ ഫിൽ ഇൻസൈഡ് ദ കാർ അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ആ വാതകം നിറഞ്ഞ കാർബൺ മോണോക്സൈഡും ബാക്കിയുള്ള ഒരു വാതകങ്ങളും ഇതിനകത്ത് വിഷമയമായിട്ടുള്ള വാതകങ്ങളും നിറഞ്ഞ് നമുക്ക് നമ്മുടെ ബോധം നഷ്ടപ്പെടാനും ഒരു പക്ഷേ മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട് അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് താത്തി വെക്കുക എ സി ഓൺ ചെയ്യാതിരിക്കുക ഈ ഗ്ലാസ് നമ്മൾ പൊക്കി വെക്കുന്ന വെള്ളം അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷെ ഗ്ലാസ് താത്തി വെക്കുക എന്ന് പറഞ്ഞാൽ മുഴുവനുമല്ല കുറച്ച് എയർ ഫ്ലോ ഉണ്ടാകത്തക്ക രീതിയിൽ കുറച്ച് താത്തി വെക്കുക ഇനി നല്ലോണം വെള്ളം ഇതിൽ മുങ്ങിപ്പോവുകയാണ് കാറെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ് പരിപൂർണമായിട്ട് അങ്ങ് താത്തി വെള്ളം അതിനകത്ത് കയറിക്കോട്ടെ എന്ന് വെക്കുക നിങ്ങൾ എന്നാൽ മാത്രമേ ഇത് തുറക്കാൻ പറ്റുള്ളൂ ഈ ഡോറ് തുറക്കണം എന്നുണ്ടെങ്കിൽ ഈ പുറത്തെയും അകത്തെയും വെള്ളത്തിൻ്റെ മർദ്ദം പ്രഷർ ഒരേപോലെ ആയിരിക്കണം എന്നാൽ മാത്രമേ നമുക്ക് ആ ഡോറ് തുറക്കാനായിട്ട് സാധിക്കുള്ളൂ അപ്പോൾ ആ ഡോറ് തുറന്ന് നിങ്ങൾ കാറിൻ്റെ പുറത്ത് കയറാൻ പറ്റുമെങ്കിൽ അങ്ങനെ അല്ല നീന്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ഈ ഇതിനകത്തിരിക്കുന്നത് വളരെ അപകടം കൂട്ടും എന്നുള്ളതാണ് അപ്പൊ നീന്തൽ പഠിക്കുക എന്നുള്ളത് ഒരു വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് പിന്നെ പൊങ്ങിക്കിടക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം കാറിൽ വെക്കുന്നതും നല്ലതാണ് ഒരു വലിയ ഈ ഇതുണ്ടല്ലോ എന്താണ് നമ്മുടെ മണ്ണെണ്ണ ക്യാൻ ഒരു 10 ലിറ്ററിന്റെ 5 ലിറ്ററിന്റെ ഒക്കെ ഒരു രണ്ടോ മൂന്നോ ക്യാൻ എടുത്ത് വെച്ചാൽ അത് കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ അത് നല്ല ഫ്ലോട്ടിംഗ് ഡിവൈസാണ് കാരണം അകത്തിരുന്ന് നമ്മളത് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും അപകടം ഉണ്ടാക്കുകയുള്ളൂ ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് പാമ്പ് കടിയേക്കും There is a possibility of snake bites during flood seasons. അപ്പോൾ അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി വാട്ട് വി ഡു ഇസ് ദാറ്റ് വി എലിവേറ്റ് ദ പോർഷൻ വെയർ ഇറ്റ് ഹാസ് ദ സ്നേക്ക് ഹാസ് ബിറ്റൻ യു എവിടെയാണോ കടിച്ചത് അതിങ്ങനെ പൊക്കി ഈ കാലിലാണ് കടിച്ചതെന്ന് നാട്ടുകാരെ ഒക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ കാറിൽ ഇവരെ കൊണ്ടുപോകുന്നത് ഈ പാമ്പ് കടിയുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്യരുത് കാരണം മറ്റുള്ള സാധാരണ മുറിവുകളാണെന്നുണ്ടെങ്കിൽ മുറിവേറ്റ ഭാഗം പൊക്കി വെച്ചാൽ ബ്ലഡ് ഫ്ലോ അതായത് ആ രക്തം ഊർന്നു പോകുന്നത് വാർന്നു പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും പക്ഷെ പാമ്പ് കടിക്കുമ്പോൾ നമ്മൾ ഈ കാല് പൊക്കി വെച്ചാൽ എന്ത് പറ്റും ആ രക്തം മുഴുവനും വിഷമയമായിട്ടുള്ള രക്തം മുഴുവനും ഹാർട്ടിനകത്തേക്ക് വരും അപ്പോൾ മരണം വേഗം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ പാമ്പ് കടിയേറ്റാൽ ആളെ ആ കടിച്ച ഭാഗം ഹാർട്ടിന് താഴെയാക്കി കൊണ്ടുപോവുക അല്ലാത്ത പ്രപക്ഷം ആ കടി അല്ല മുറിവുള്ള ഭാഗം ഹാർട്ടിന് മുകളിലായാലും കുഴപ്പമില്ല എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് പിന്നെ ഈ വെള്ളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റിസ്ക് റിഡക്ഷനിൽ ഏറ്റവും സംഖ്യ കുറയ്ക്കുക ഈ പിന്നെ ആഘാതം കുറയ്ക്കുക അതായത് ഈ സ്വത്തിന്റെ പങ്ക് റെസ്ക്യൂ ഓപ്പറേഷൻ ഉണ്ട് അപ്പൊ അതിൽ എപ്പോഴും നമ്മൾ ഒരു വെള്ളത്തിൽ മുങ്ങുന്ന ഒരാളെ നമ്മൾ കൈ നീട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഫ് യു റീച്ച് ഔട്ട് ടു എ ഡ്രൗണിങ് പേഴ്സൺ He will also take you along with him. അത് കാരണം അവർ അവരുടെ ഹോൾഡ് അവരുടെ പിടുത്തം ഭയങ്കര മുറുക്കെയുള്ള പിടുത്തമാണ് ഈ മുങ്ങി മരിക്കാൻ പോകുന്ന ആളുടെ നമ്മൾ കൈ നീട്ടി കൊടുത്തോ നമ്മളെയും കൂടി വലിച്ച് ആ വെള്ളത്തിനകത്തേക്കിടും അപ്പൊ അതുകൊണ്ട് ഒരിക്കലും കൈ നേരെ ഡയറക്റ്റ് ആയിട്ട് അവരുടെ കയ്യിലേക്ക് കൊടുക്കാതിരിക്കുക ഒരു കയറോ തുണിയോ സാരി ഒരു ഷോളിന്റെ അറ്റമോ അല്ലെങ്കിൽ ഒരു നീളമുള്ള തുണിയോ അല്ലെങ്കിൽ വടിയോ എന്തെങ്കിലും കൊണ്ട് എത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇല്ലെങ്കിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം അവരുടെ അടുത്തേക്ക് ഇട്ടു കൊടുക്കുക അതിനാണ് റീച്ച് എന്ന് പറയുന്ന എന്തെങ്കിലും സാധനം കൊണ്ട് അങ്ങോട്ട് നീട്ടിക്കൊടുക്കുക ത്രോ എന്ന് പറയുന്ന എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കുക ഫ്ലോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം അതിൻ്റെ അറ്റത്ത് ഒരു കയറും കൂടി കെട്ടി നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് അഥവാ ഇവരുടെ അടുത്തേക്ക് എത്തിയില്ലെങ്കിൽ ഒന്നുകൂടെ അത് തിരിച്ചെടുത്ത് വീണ്ടും എറിഞ്ഞു കൊടുക്കാൻ സാധിക്കും അപ്പൊ എന്താണോ എറിഞ്ഞു കൊടുക്കണം അതിൻ്റെ അറ്റത്ത് ഒരു കയറും കൂടി കെട്ടി നമ്മുടെ കയ്യിൽ ഒരറ്റം കയ്യിൽ പിടിക്കണം റോ റോ എന്ന് പറയുന്നത് ബോട്ടിലോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും കയറി അല്ലെങ്കിൽ ഒരു നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കുക എന്നുള്ളത് പിന്നെയാണ് ഇത് മൂന്നും നടന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി രക്ഷപ്പെടുത്താനായിട്ട് പോവാവൂ എന്നുള്ളതാണ് അല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുങ്ങി മരിക്കുന്ന ഒരാൾ നമ്മളിപ്പോൾ എത്ര നീന്തൽ അറിയാമെന്നുണ്ടെങ്കിലും നമ്മൾ അവരുടെ അടുത്തേക്ക് ചെന്ന് പെട്ടാൽ അവർ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നീന്താൻ പറ്റില്ല സോ വി വിൽ നോട്ട് ബി ഏബിൾ ടു സ്വിം Even if you are a good swimmer, if you are not a trained rescuer, never enter the water to rescue a drowning person. എന്നുള്ളതാണ് ബേസിക്
കാര്യം. പിന്നെ ഡ്രൗണിങ്ങിന്റെ റെസ്ക്യൂവില് വലിയതായിട്ട് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന ഒരാളെ നമ്മൾ എങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം എന്നുള്ളത്. സാധാരണഗതിയിൽ എപ്പോഴും കണ്ടുവരുന്നത് ആ പഞ്ചായത്തിലെ ആളുകൾ മുഴുവനും ഈ ആളുടെ പുറത്ത് കയറി, ഈ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്ത ആളുടെ പുറത്ത് കയറി ഈ വെള്ളം ഈ എന്താണ് മുതുകത്ത് പ്രസീതും വയറ്റത്ത് പ്രസീതും ഒക്കെ ഇത് കളയാനായിട്ടുള്ള ഒരു ശ്രമമാണ് സാധാരണഗതിയിൽ കാണുന്നത്. അത് അത് ഒരുപാട് അപകടം ഉണ്ടാക്കി വെക്കും. കാരണം നമ്മൾ കിടക്കുന്ന പൊസിഷനിൽ ഈ വെള്ളം നമ്മൾ വയറിലമർത്തുകയോ പുറമർത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ വെള്ളം വയറിൽ നിന്ന് തൊണ്ടയുടെ അവിടം വരെ വരും. ഈ കിടക്കുന്ന ആൾക്ക് ബോധമില്ല, ഈ വെള്ളം നേരെ എങ്ങോട്ട് പോകും, ശ്വാസകോശത്തിനകത്തേക്ക് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ശ്വാസകോശത്തിൽ ഒരു തുള്ളി വെള്ളം കയറിയാൽ മതി, പിന്നെ ആ റെസ്ക്യൂ ഓപ്പറേഷൻ മുഴുവനും താറുമാറായി പോകുന്നതിൻ്റെ ഒരു ഇഫക്റ്റ് ആണുള്ളത്. അപ്പോൾ നെവർ എവർ ഡു ദാറ്റ്. വാട്ട് യു ക്യാൻ ഡു ഇസ് നെവർ എവർ പ്രസ് ഓൺ ദ സ്റ്റൊമക് ടു യുനോ ഫോഴ്സ് ഔട്ട് ഓഫ് ദ വാട്ടർ, ഫോഴ്സ് ഔട്ട് ദ വാട്ടർ ഓഫ് എ റെസ്ക്യൂഡ് പേഴ്സൺ. വാട്ട് യു ക്യാൻ ഡു ഇസ് ദിസ് ഇസ് എ റിക്കവറി പോസ്ചർ. എന്താണ് അവർ ചെയ്യേണ്ടത്? ഈ ആളെ സൈഡിലോട്ട് ചെരിച്ച് ഇങ്ങനെ കിടത്തുക, ഒരു കാലിങ്ങനെ വെച്ച് ഒരു കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ, ഇതാണ് റിക്കവറി പോസ്ചർ. ഈ വെള്ളം തന്നെ ഊർന്നു പോവാൻ വേണ്ടി ഈ കാല് രണ്ടും വേണമെങ്കിൽ മുകളിലേക്ക് ഒന്ന് പൊക്കിക്കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ കിടത്തി കഴിഞ്ഞാൽ കാലും കൂടി പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം തന്നെ ഊർന്നു പൊക്കോളും. അല്ലാതെ നമ്മൾ വയറിൽ പ്രസ് ചെയ്ത് ആ വെള്ളം പുറത്ത് കളയാനായിട്ട് നമ്മൾ നോക്കരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഡ്രൗണിങ് ഈസ് ഗോയിങ് ടു ഇൻക്രീസ് ഇൻ ദ കമ്മിങ് ഡേയ്സ് ഓർ കമ്മിങ് ഇയേഴ്സ്. ഇനി വരുന്ന വർഷങ്ങളിലെല്ലാം ഈ ഇതുപോലത്തെ മുങ്ങി മരണങ്ങളും ഒക്കെ ഒരുപാട് സാധ്യത കൂടും. അതുകൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ഹൈപ്പോതെർമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് വെള്ളത്തിൽ കുറച്ചു നേരം കിടന്ന് ഒരാളെ നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് ബോഡി ടെമ്പറേച്ചർ അങ്ങ് താഴെ പോകും, അങ്ങനെ മരണം സംഭവിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തുണി കൊണ്ട് ഒന്ന് മൂടി വയ്ക്കാം. അപ്പൊ അതിനാണ് ആ ബോഡി ടെമ്പറേച്ചർ നമ്മൾ അതുപോലെ നിലനിർത്താൻ വേണ്ടി ഹൈപ്പോതെർമിയ എന്ന് പറയുന്നത്. നമ്മൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്ലൈമറ്റ് ഇൻ അഡീഷൻ ടു ദ ക്ലൈമറ്റ് ചേഞ്ച് വി ആർ ഓൾസോ അഗ്രവേറ്റിംഗ് ദ ഇമ്പാക്ട്സ് വിത്ത് ഹ്യൂമൻ ഇന്റർവെൻഷൻസ്. നമ്മൾ മനുഷ്യന്റെ ഇടപെടൽ കാരണം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിനെ നമ്മൾ ഒരുപാട് അതിന് ആഘാതം കൂട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ചെടികളുള്ളപ്പോൾ ഒരു മലഞ്ചെരുവിൽ അല്ലെങ്കിൽ കുന്നിൻ്റെ അവിടെയൊക്കെ ചെടികളുള്ളപ്പോൾ അതെന്ത് ചെയ്യും, വെള്ളം ഒരുപാട് വലിച്ചെടുക്കും ഈ അതിൻ്റെ വേരുകൾ, എന്നിട്ട് അത് ഭൂഗർഭജലത്തിന്റെ ഭാഗമായിട്ട് മാറ്റി അത് ഭൂമിയുടെ അടിയിൽ. ഈ വെള്ളമാണ്, ഭൂമിക്കടിയിലുള്ള ഈ വെള്ളമാണ് ഉണക്കുകാലത്ത് അതായത് സമ്മർ സീസണിൽ അങ്ങോട്ട് കൊടുക്കുന്നത് ഈ വെള്ളം. സോ ബട്ട് വാട്ട് വി ഹാവ് ഡൺ ഇസ് ദാറ്റ് ഓൾ ദീസ് ട്രീസ് വിച്ച് വേർ യുനോ ഈ ചെടികളെല്ലാം നമ്മൾ മാറ്റിയിട്ടാണ് നമ്മുടെ ഓരോ വീടുകളും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് ഒരു വീട് പോരാ, രണ്ട് വീട് പോരാ, മൂന്ന് പോരാ, നാല് പോരാ, ഇങ്ങനെ ശാന്തമായ ഒരു ഒരു അഭിനയമായിറങ്ങാനുള്ള സകല സാധ്യത ഈ കോൺക്രീറ്റ് ഇവിടെ വരുമ്പോൾ ഒരു വെള്ളവും താഴേക്ക് വരാൻ. നമ്മൾ ഇവിടെ ഇങ്ങനെ വെട്ടി വെളുപ്പിച്ച് പോവുകയാണ് നമ്മുടെ കാടും ചെടിയും വെജിറ്റേഷനും എല്ലാം. നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന എന്തിനെയാണ്? ഈ കെട്ടിടങ്ങൾ വരിക, ഫ്ലൈ ഓവർ വരിക, ടണൽ വരിക, പിന്നെ വലിയൊരു മെട്രോ വരിക, ഇതൊക്കെയാണ് നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷെ ബേസിക് ഡെവലപ്മെന്റ് ഈസ് ടു എൻഷുർ ഗുഡ് വാട്ടർ, ഗുഡ് എയർ, ഗുഡ് ലാൻഡ്, സോയിൽ ടു ഈച്ച് ആൻഡ് എവറി വൺ. നമുക്ക് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ പുരോഗതി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് നല്ല വായു, നല്ല വെള്ളം, നല്ല മണ്ണ്, ഇത് ഒരാൾക്ക് തന്നെ അതിനെ തന്നെയാണ് നമ്മൾ പുരോഗതി എന്ന് പറയേണ്ടത്. അല്ലാതെ വലിയ മെട്രോ അല്ലെ വലിയൊരു തുരങ്കം വന്നുകൊണ്ട് നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല. അർബനൈസേഷൻ, നഗരവൽക്കരണം എന്ന് പറയുന്നത് 5% ലോകത്തിലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അത് 9%, കേരളത്തിൽ അത് 15%. എവിടെ നോക്കിക്കഴിഞ്ഞാൽ കെട്ടിടങ്ങളായിട്ട് മാറ്റമാണ്. കേരളത്തിൽ വളരെ വിനാശകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തത് ഈ ഒരു കൊല്ലം മുമ്പ് ഡിസ്റ്റൻസ് ഓഫ് ക്വാറീസ് ഫ്രം റെസിഡൻഷ്യൽ ഏരിയാസ് അത് ഹാസ് ബീൻ കട്ട് ഡൗൺ ഫ്രം 100 to 50 meters. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന്
100 meter അകലെ മാത്രമേ ഒരു പാറക്വാറി വരാവൂ എന്നുള്ള നിബന്ധന മാറ്റിയിട്ട് അതിനെ 50 meter ആയിട്ട് കുറച്ചു. അതുപോലെ അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ലക്ഷം വർഷം വേണം ഒരു പാറ ഉണ്ടായി വരാൻ. 50 ലക്ഷം വർഷം എന്ന് നമ്മുടെ കുട്ടികളുടെ കാലത്ത് പോലും ഒരു പാറ ഉണ്ടായി വരുന്നില്ല. സോ വൺസ് യു റിമൂവ് ദീസ് റോക്സ് ഇറ്റ് ഈസ് ഗോൺ ഫോർ എവർ. ഇറ്റ് ടേക്സ് 50 lakh years ഫോർ എ റോക്ക് ടു ഫോം. ഈ റോക്ക് ഈ പാറ പൊടിഞ്ഞ മണ്ണായി വരാൻ 4000 വർഷം വേണം മണ്ണുണ്ടാവാൻ. അപ്പൊ ഈ മണ്ണും പാറയും ഒക്കെ വളരെ പ്രഷ്യസ് റിസോഴ്സസ് ആണ്. ദീസ് ആർ ഓൾ വെരി പ്രഷ്യസ് റിസോഴ്സസ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഇദ്ദേഹത്തിനെ എല്ലാവർക്കും ഈ ഓൾ ഓഫ് യു മേ ബി നോയിങ് ദിസ് ജെന്റിൽമാൻ ആരാന്നറിയാലോ. അപ്പൊ മുകേഷ് അംബാനിയുടെ വീട് എന്ന് പറയുന്നത് മുംബൈയില് ഒരു ചെറിയൊരു വീടുണ്ട് അദ്ദേഹത്തിന്. 5,600 കോടി രൂപ മാത്രമേ അതിന് ചെലവായിട്ടുള്ളൂ. 24 നില മാത്രമേയുള്ളൂ. വലിയ സങ്കടം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ അദ്ദേഹത്തെ വീട്ടിന്റെ പുറത്ത് 3 helicopters മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കാരണം 3 helicopters മാത്രം ഒരു വീട്ടിന്റെ പുറത്ത് ഇറങ്ങിയാൽ മതിയോ എന്ന് ഉള്ള ഒരു സങ്കടമുണ്ട്. പക്ഷെ ഇത് അദ്ദേഹത്തിന്റെ ഒരു വീട്ടിലെ ഒരു മുറി. ഇവിടെ മാത്രമേ നമുക്ക് ഫോട്ടോഗ്രാഫ് ചെയ്യാനായിട്ട് സമ്മതിച്ചിട്ടുള്ള ഒരു മുറിയാണിത്. അങ്ങനെ 24 നിലയൊന്നും നമുക്ക് മനസ്സിൽ ആലോചിക്കാൻ മാത്രമേ സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു ഇത്. പക്ഷെ തിങ്ക് ഓഫ് ദ എമൗണ്ട് ഓഫ് കോൺക്രീറ്റ് റോക്ക് ആൻഡ് സാൻഡ്. ഒരു വീട് മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ്. ഒരു വീട് മാത്രം ലിമിറ്റ് ഏരിയൽ എക്സ്റ്റെൻഡ്, അതായത് അതിനുള്ള വിസ്തൃതി ഒന്ന് പരിമിതപ്പെടുത്തണം. അപ്പോ ഇത് ഗവൺമെന്റിനെ നമുക്ക് തന്നെയും വേണമെങ്കിൽ ഒരു തീരുമാനം എടുക്കാം. ഇറ്റ് ഈസ് ലെഫ്റ്റ് ടു അസ് അല്ലെ. നമ്മൾ ഈ സമ്പാദിച്ച് കൂട്ടുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വീട്ടിന് വെളിയിലിറങ്ങാൻ പറ്റാതെ നമ്മൾ വീടുകളിൽ തന്നെ കൺഫൈൻ ചെയ്ത് ഇങ്ങനെ കഴിയാനാണ്. എന്തിനാണ് ഈ 10-12 വീട് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നമ്മൾ സമ്പാദിച്ച് വെക്കണേ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പൊ ഒരു ചോദ്യം വരാവുന്നത് പിന്നെ ഈ കല്ലിനും മണ്ണിനും പകരം എന്ത് ഉപയോഗിക്കാം? ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിന് 1-2 എണ്ണം മാത്രം ഞാൻ പറയാം. അതായത് 1-2 എണ്ണം എന്ന് പറയുന്നത് കോപ്പർ സ്ലാഗ്, അതായത് ഈ നമ്മൾ ഈ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏകദേശം 6 മുതൽ 6.5 million tons ഒരു വർഷം ഉണ്ടാക്കുന്ന ഈ കോപ്പർ സ്ലാഗ് ഇസ് എ ബൈ പ്രോഡക്റ്റ് ഓഫ് തെർമൽ പവർ പ്ലാന്റ്സ്. അതായത് കൽക്കരി ഈ എന്താണ് തെർമൽ പവർ പ്ലാന്റ്സ് എന്ന് പറയുന്ന എന്താണ് ഈ കൽക്കരി നിലയങ്ങളുണ്ടല്ലോ, താപ വൈദ്യുത നിലയങ്ങൾ, അതിനകത്തെ ഒരു അവശിഷ്ടമായിട്ട് വരുന്നതാണ് ഈ കോപ്പർ സ്ലാഗ് എന്ന് പറയുന്നത്. സോറി, 1 മിനിറ്റ്. ഈ കോപ്പർ സ്ലാഗ് 6 to 6.5 million tons ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഈ സാൻഡിന് പകരം ഉപയോഗിക്കാം, മണലിന് പകരം ഉപയോഗിക്കാം, കല്ലിന് പകരം നമ്മുടെ കൺസ്ട്രക്ഷനു വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളത് കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ആരാണ് കണ്ടുപിടിച്ചത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു സ്ഥാപനമാണ് CRRI, സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഒരു വളരെ വർഷങ്ങൾക്ക് മുമ്പ്, 10-20 കൊല്ലം മുമ്പ് തന്നെ അവർ റിസർച്ച് ഒരുപാട് പബ്ലിക്കേഷൻ ഇത് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇത് ആരും പക്ഷെ ഇതിനകത്ത് താല്പര്യം കാണിക്കുന്നില്ല. ഇത് എന്നിട്ട് ഇത് മുഴുവൻ എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇറ്റ് ഈസ് ബീങ് എക്സ്പോർട്ടഡ് ടു സിംഗപ്പൂർ മെയിൻലി. എന്നിട്ട് അവർ വളരെ ഗംഭീരമായിട്ട് ഈ കോപ്പർ സ്ലാഗ് വെച്ച് അവർ നല്ല ഗംഭീരമായിട്ട് റോഡ് കെട്ടി ഭംഗിയായിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ റോഡോ? ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഈ കുഴികളിൽ വീണ് മരണമടയുന്ന ആളുകളുടെ എണ്ണം കൂടുതലുള്ളത് ഇന്ത്യയിലാണ്. Numbers who die in potholes, that country is India as per UN report. അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കുക എന്നാണ്. പിന്നെ ഈ CRRI അവര് തന്നെ പറയുന്നത് കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റ് കാൻ ബി യൂസ്ഡ് ഫോർ ബിൽഡിംഗ് ന്യൂ ഹൗസസ്. നമ്മളെ ഓരോ കൊല്ലവും ഒരുപാട് വീടുകളും ഇത് സാധനങ്ങളും എല്ലാം പൊളിച്ചു കളയുന്നുണ്ട്. ആ പൊളിച്ചു കളയുന്നതിനെ പിന്നെ പുനരുപയോഗിക്കാം. ഈ ഡൽഹിയിൽ മാത്രം 1.5 lakh tons ആണ് ഒരു കൊല്ലം ഇതുപോലെ ഡിമോളിഷൻ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമ്മൾ ഓരോ സംസ്ഥാനത്തും ഓരോ ഇതുപോലെയുള്ള വേസ്റ്റ് ഉണ്ട്, അതിനെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റും എന്ന്
സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ട് നമ്മൾ അതിനെ തീരെ ശ്രദ്ധിക്കാതെ വെച്ചിരിക്കുക. അതിലെ ഏറ്റവും വളരെ വിനാശകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കേരള സർക്കാർ ചെയ്തതുപോലെ തന്നെ നാഷണൽ ലെവലില് സെൻട്രൽ ഗവൺമെന്റ് ചെയ്ത ഒരു വലിയ വിനാശകരമായിട്ടുള്ള ഒരു ഒരു നിയമ ഭേദഗതി, അല്ലെങ്കിൽ അതിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രാഫ്റ്റ് എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് നോട്ടിഫിക്കേഷൻ, അത് കരട് രൂപത്തിലാണെങ്കിലും ഇങ്ങനെ കാര്യം പറയാൻ തന്നെ പറ്റുന്നത് വലിയ അപകടമാണെന്നാണ്, വലിയൊരു സങ്കടമാണെന്നാണ് പറയുന്നത്. ഒരു എൻവയോൺമെന്റൽ ക്ലിയറൻസും വേണ്ട 20,000 പിന്നെ ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള ഒരു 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 എന്തെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ ഇതിനാണ് എന്നുള്ള പണ്ടത്തെ നിയമം, അതിനെ 7 ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ച് 150,000 ചതുരശ്ര മീറ്ററിലുള്ള ഒരു സാധനം ഞാനിപ്പോ ഉണ്ടാക്കുകയാണെങ്കിൽ എന്ത് കേട്ടാന്ന് എനിക്ക്, അതിനൊരു പരിസ്ഥിതി ആഘാത പഠനം വേണ്ട എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറഞ്ഞത്. അതിനകത്ത് ഒരുപാട് ഇതുവരെ പരിസ്ഥിതിക്ക് വിനാശകരമായിട്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ നമ്മൾ വളരെ വളരെ കെയർഫുൾ ആയിട്ട് അത് പഠിക്കുകയും അത് അതിലെ ഇപ്പോ ദോഷവശങ്ങൾ നമ്മൾ സർക്കാരിനെ അറിയിക്കുകയും ചെയ്യണം. ഇതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങൾ കരുതുന്നത് ശരിയല്ല എന്നുള്ളത് പറയുകയും വേണം. ഇതിനകത്ത് നമ്മൾ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ വീടുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, വി ഡു നോട്ട് റെഡ്യൂസ് ദ നമ്പർ ഓഫ് ഹൗസസ് ആൻഡ് ഓൾസോ ദ ഏരിയൽ എക്സ്റ്റെൻഡ്, അത് നമ്മൾ വീടിന്റെ എണ്ണം പരിമിതപ്പെടുത്തിയില്ലെങ്കിൽ അതിന്റെ വിസ്തൃതി പരിമിതപ്പെടുത്തിയില്ലെങ്കിൽ മഴ ഇങ്ങനെ കൂടിക്കൊണ്ടി വരികയാണ്. ഇപ്പൊ 2018 കണക്ക് എന്ന് പറഞ്ഞാൽ ജൂണില് 15% കൂടുതൽ മഴ പെയ്തു, ജൂലൈയില് 18% പെയ്തു, ഓഗസ്റ്റില് 164% എക്സസ് റെയിൻഫോൾ ആണ് വന്നത്, അധികം മഴയാണ് കിട്ടിയത്. അപ്പൊ ആ മഴയ്ക്ക് താഴേക്ക് ഊർന്നു പോകാൻ ഒരു സ്ഥലം വേണം, മണ്ണ് വേണം. എല്ലായിടത്തും വീട് കൊണ്ട് വെച്ചാൽ അവിടെ എവിടെയാണ് മഴവെള്ളം താഴേക്ക് പോകുന്നത്, അപ്പൊ ഫ്ലഡ് വരില്ലേ? തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ വെള്ളപ്പൊക്കം കാര്യമാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വീടിന്റെ വിസ്തൃതിയുടെ കാര്യം പറയുമ്പോൾ, ഈ അമേരിക്കയിലെ പ്രിസൺ എന്ന് പറയുന്നത്, അവിടുത്തെ ജയിലുകൾ എന്ന് പറയുന്നത്, ഈ പിന്നെ ഇതുപോലെ ഇരിക്കും, ഇതുപോലെ നല്ല ഭംഗിയുള്ള ഈ ഇടതുവശത്ത് കാണുന്ന ഒരു ചിത്രം പോലെയാണ്. അതിനെ 33% ഇന്ത്യക്കാര് ഈ ജയിലിനേക്കാൾ, അമേരിക്കയിലെ ജയിലിനേക്കാളും വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മള് ശരിക്കും മാസത്തിൽ ഒരാൾക്ക് ഈ 200 അടി, അതായത് വി കെ നോട്ട് സിംപ്ലി പുട്ട് ഗോൾ ബ്ലെയിം ഓൺ ദ ഗവൺമെന്റ്. നമുക്ക് മാറാം, അതായത് നമ്മുടെ വീടിന് മുമ്പില് ടൈൽസ് ഇടില്ല എന്ന് നമുക്ക് തീരുമാനം വെക്കാം, ഒന്നിൽ കൂടുതൽ വീട് നമുക്ക് ഉണ്ടാവണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാം, വലിയ വീട് വേണ്ട എന്നുള്ള തീരുമാനിക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത് പ്ലാസ്റ്റിക് പേനകൾ ഒഴിവാക്കാൻ തീരുമാനിക്കാം, മഷി പേനയാക്കാൻ പറ്റും. അപ്പൊ പരിസ്ഥിതി ഒരു ഒരു ബഹുമാനം കാണിക്കുന്നത് അങ്ങനെയാണോ? അതുപോലെ പറ്റുന്ന സന്ദർഭങ്ങളിലെല്ലാം മഷിപ്പേന ഉപയോഗിക്കാം, അത്രയും പരിസ്ഥിതിക്ക് ഒരു ആഘാതം കുറയുകയല്ലോ. കാരണം ഈ മരം മുറിച്ചു കളയുമ്പോൾ നമ്മുടെ ചൂട് കൂടിക്കൊണ്ടിരിക്കുക. കാരണം ഈ ചൂട് കൂട്ടുന്നതിന്റെ ഏറ്റവും മുഖ്യ കാരണം എന്ന് പറയുന്നത് ഈ കാർബൺ ഡയോക്സൈഡ് ആണ്. ആ കാർബൺ ഡയോക്സൈഡ് ദ ട്രീസ് അബ്സോർബ് ദം, ദ ഫോറസ്റ്റ് ഓർ ദ ട്രീസ് അബ്സോർബ് ദ കാർബൺ ഡയോക്സൈഡ് ആൻഡ് ദേ സർവ് ആസ് കാർബൺ സിങ്ക്സ്. കടല് കേറി വരാൻ അത് കാരണമാവും, ചൂട് അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോ. അതുപോലെ നമ്മുടെ വീടുകളിൽ ഫയറും ഈ തീപിടുത്തത്തിനുള്ള സാധ്യതയും, ഈ ചൂടായിട്ടുള്ള അന്തരീക്ഷത്തിൽ ചെറിയൊരു സ്പാർക്ക് മതി ഒരു വലിയ തീപിടുത്തം ഉണ്ടാകാൻ. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വലിയ തീപിടിക്കാനുള്ള ഒരു സാധനം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അതാണ് ഗ്യാസ് സിലിണ്ടർ എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഒരു കാര്യം ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ദുരന്താഘാതം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ കൊണ്ടുവരുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വെയിറ്റ് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അതിലേക്ക് കേട്ടോ. യു ഷുഡ് എവറി ടൈം സിലിണ്ടർ ഇസ് ബ്രോട്ട് ടു യുവർ ഡോർ സ്റ്റെപ്പ്
check the weight and then only get take the cylinder inside. Karan endana ee gas inde weight ennu parayana weight of the gas is 14.2 kg. Adu constant aanu. Adu ella cylinder ilum athrayum thanne kaanullo. വെയിങ് ബാലൻസ് അവർ കൊണ്ടുവരണമെന്ന് നിർബന്ധമാണ്. അത് ഇത് വെയ് ചെയ്തിട്ട് എത്രയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് മാത്രമേ കൊണ്ടുവരണം. എന്തിനാണ് ഏജൻസ് സമ ഓഫ് ദ ഏജൻസീസ് ദേ ടെൻഡ് ടു ടാമ്പർ ദ സിലിണ്ടർ. അതായത് ചിലർ ഇത് ടാമ്പർ ചെയ്ത് കുറച്ച് ഗ്യാസ് 300 gram അല്ലെങ്കിൽ 100 gram ഒക്കെ മാറ്റിയാലും അവർക്ക് നല്ല ലാഭം കിട്ടും. അപ്പോൾ ചില പ്രൈവറ്റ് ഏജൻസികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ടാമ്പർ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ ആ വെയിറ്റ് ചെക്ക് ചെയ്യാം. ടോട്ടൽ വെയിറ്റ് എപ്പോൾ 14.2 പ്ലസ് നമ്പർ. അപ്പോൾ B13 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ജൂൺ 2013 വരെ ആ സിലിണ്ടർ ഉപയോഗിക്കാൻ പാടുള്ള കഴിഞ്ഞ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ പലപ്പോഴും ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ പഴയ സിലിണ്ടർ ഇതിൻ്റെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും. അപ്പോൾ അത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ B13 എന്ന് പറഞ്ഞാൽ 2013 എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്. ഇപ്പോൾ 2020 ആകും. അപ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വീട്ടിനകത്തേക്ക് കയറാം. പിന്നെ ലീക്കേജ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ സ്വിച്ച് ഇതൊന്നും തൊടാനോ അണയ്ക്കാനോ ഓൺ ചെയ്യാനോ പാടില്ല. കാരണം എന്നിട്ട് ഒരു എമർജൻസി നമ്പർ ഉണ്ട്. നമ്മൾ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചാൽ അവർ ഒരിക്കലും അടക്കില്ല. ഈ KCB നമ്പർ 1912 എന്ന് പറഞ്ഞതുപോലെ ഗ്യാസ് എമർജൻസി നമ്പറിൽ വിളിക്കേണ്ടത് 1906 എന്നുള്ളതാണ്. പിന്നെ ഈ ഗ്യാസ് എപ്പോഴും താഴെയാണ് കിടക്കുന്നത്. ഈ LPG ഗ്യാസ് എന്ന് പറയുന്നത് നമ്മൾ ചവിട്ടുന്ന ആ ഭാഗത്താണ്. അതുകൊണ്ട് ഈ ഡോറുകൾ വാതിലുകൾ തുറക്കുക. ആദ്യം വാതിലുകൾ കൂടുതൽ എല്ലാ വീട്ടിൻ്റെ എല്ലാ വാതിലും തുറന്നിട്ടാൽ മാത്രമേ ആ ഗ്യാസ് പുറത്തേക്ക് പോകുള്ളൂ. ജനലുകൾ തുറന്നാൽ അധികം ഗ്യാസ് പുറത്തേക്ക് പോകണമെന്ന് അതിനെ തിരിച്ച് അടച്ചു വെക്കാം. അത്രയും ചെയ്താൽ മാത്രം മതി. അതിലേജ് നമുക്ക് അപ്പം തന്നെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. 1906 വിളിക്കേണ്ട കാര്യം പോലും ഇല്ല. യു ക്യാൻ കണ്ടെയ്ൻ ദ ഗ്യാസ് ലീക്കേജ് ബൈ സിംപ്ലി പുട്ടിങ് ദ വൈറ്റ് ക്യാപ് ബാക്ക് ഓൺ ടു ദ സിലിണ്ടർ. ദാറ്റ് ഇസ് കോൾഡ് ആസ് എ സേഫ്റ്റി ക്യാപ്. നമ്മൾ ഈ ബാക്കി എല്ലാ ഡിസാസ്റ്ററിന്റെയും കാര്യം പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത് ഈ നമ്മൾ ഇനി ഇപ്പൊ നമ്മൾ നമ്മൾ എന്താണ് കണ്ടത്? കൊറോണ പാൻഡമിക് വലിയൊരു സാംക്രമിക രോഗം നമ്മൾ കണ്ടു. പിന്നെ അതിപ്പോ ഈ ഖനനം ചെയ്യാനായിട്ട് 5 മുതൽ 10 കൊല്ലം വരെ കൂടുതൽ സമയം കൊടുത്തു ഈ ഖനനം ചെയ്യുന്നതിന്. മാത്രമല്ല 500 കോൾ മൈൻ ഈ പ്രൈവറ്റ് ഏജൻസികൾക്ക് വിൽക്കുകയും ചെയ്തു. അപ്പൊ അവിടെ നമ്മൾ കാണേണ്ട ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല കോൾ മൈനുകൾ കൽക്കരി പാടങ്ങളും എവിടെയാണുള്ള നല്ല തിക് ഫോറസ്റ്റ് ഏരിയയിലാണ് ഉള്ളത്. ഇപ്പൊ ഒരു ഉദാഹരണം ദഹിംഗ് പട്കായ് വൈൽഡ് ലൈഫ് സാങ്ച്വറി അസാമിലുള്ള ഒരു ഇതാണ്. അവിടെ അത് ഈസ്റ്റിലെ ആമസോൺ കാട് എന്നുള്ളതാണ് പറയുന്നത്. അത്ര സുന്ദരമായ നല്ല തെങ്ങി നിറഞ്ഞ വനങ്ങളാണ് അവിടെയുള്ളത്. അത് എലിഫന്റ് കോറിഡോറാണ്, ആനകളുടെ വിഹാര കേന്ദ്രമാണ്, ആനകളുടെ വഴിത്താര, ആനത്താരകളാണ്. അവിടെ ഇല്ലീഗലായിട്ടും ഒക്കെ ഇത് കുറെ 16 കൊല്ലം കൊണ്ടേ അവിടെ മൈനിങ് നടക്കുകയാണ്. അപ്പോൾ ഈ ഫോറസ്റ്റ് ഏരിയയിൽ കാരണം സാധാരണഗതിയിൽ, അതായത് ഈ കൽക്കരി എങ്ങനെയുണ്ടാകുന്ന ഈ ചെടിയെല്ലാം മണ്ണിൻ്റെ അടിയിൽ കിടന്ന് അത് മാറി പീറ്റ് എന്ന് പറഞ്ഞ സാധനവും പീറ്റിന്റെ പുറത്ത് ടെമ്പറേച്ചറും പ്രഷറും എല്ലാം കൂടി ചേർത്ത് അത് ലിഗ്നൈറ്റ് പിന്നെ കോൾ അങ്ങനെ പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് കൽക്കരി ഉണ്ടാവുന്നത്. അപ്പൊ ഈ കൊടും കാട്ടിൽ കയറി ഈ ഖനനം നടത്താൻ അനുവദിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അനുവദിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പണ്ടൊരു കാര്യം കേട്ടിട്ടുണ്ട് എബോള സൂണോട്ടിക് ഡിസീസസ് എന്ന് പറയും. അതായത് വൈൽഡ് ആനിമൽസ് നമുക്ക് കിട്ടുന്ന, അതായത് കാട്ടിലെ മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും നമുക്ക് കിട്ടുന്ന സാംക്രമിക രോഗങ്ങൾ, എബോള വൈറസ് ഒരു ഉദാഹരണമാണ്. അത് ഡെഡ്ലിയസ്റ്റ് ആണ് എന്നാണ് ഈ ആ രോഗത്തിന് പറയുന്നത്. അതുപോലെ കാട്ടിലെ പിന്നെ എന്താണ് നമ്മളെ ബാറ്റ് ഈ എന്താണ് അതിന് പറയുന്നത് ഈ സിവറ്റ് എന്ന് പറയുന്ന ഈ വെരിക് വവ്വാലുകൾ ഇതിനെല്ലാം നമുക്ക് രോഗം പടർന്നതായിട്ട് ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഈ ചൈനയിലും മോസ്റ്റ് പൊല്യൂട്ടഡ് സിറ്റി ഇൻ ദ ചൈനയാണ് വുഹാൻ എന്ന് പറയുന്നത്. അവിടെയാണ് ഈ കൊറോണ വൈറസ് പൊട്ടി പുറപ്പെട്ടത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഏറ്റവും പൊല്യൂഷൻ ഉള്ള സ്ഥലത്ത് കൊടുങ്കാടിനകത്ത് നമ്മൾ തൊടാതെ കിടക്കുന്ന, മനുഷ്യ സ്പർശം ഏൽക്കാതെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ഇനിയും സൂക്ഷ്മ രോഗാണുക്കൾ, നമുക്ക് അറിയാത്ത സൂക്ഷ്മ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ പാത്തജൻസ്, അത് ഫംഗയാവാം ഇൻസെക്ട്സ് ആവാം, നമ്മുടെ കടലാതിക്ക് കയറിച്ചപ്പോ ഇത്തരം രോഗങ്ങൾ, സൂണോട്ടിക് ഡിസീസസ് എന്നാണ് അതിന് പറയുന്നത്, അതായത് കാട്ടിലെ മൃഗങ്ങളിൽ നിന്ന് പക്ഷികളിൽ നിന്ന് നമുക്ക് പകരുന്ന രോഗങ്ങൾ, അത് 30% വരെ ഇൻക്രീസ് ചെയ്യാം എന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഈ നമ്മൾ ഓരോ തീരുമാനങ്ങളും എടുക്കുമ്പോൾ ഓരോ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാവരും സ്ഥിതിയെ നമ്മൾ കളിച്ചോ, നമ്മുടെ സാങ്കേതിക ചില ദുരന്തങ്ങളെ പറ്റിയും കൂടി പറഞ്ഞു പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ടെക്നോളജിക്കൽ ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതൊരു എക്സാമ്പിൾ പലർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, 2004 സീരീസ് ഓഫ് ബോംബ് എക്സ്പ്ലോഷൻസ് ഇൻ സ്പെയിൻ. അപ്പോ ഈ അതില് ഈ ഇവരെന്താ വെച്ചാൽ 193 പേര് മരിച്ചു, 2000 ഇഞ്ചുറി ചെയ്തു. അപ്പോ ഇത് അവര് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോ അമേരിക്കയിലെ ഏജൻസികളാണ് ഇത് അന്വേഷിക്കുന്നത്. അവര് ഒരാളെ കൾപ്രിറ്റ് ആയിട്ട് കണ്ടുപിടിച്ചു, ഇന്ന ആളാണ് ഇത് കുറ്റം ചെയ്തത് എന്ന് പറഞ്ഞിട്ട്, അയാളുടെ പേര് മേഫീൽഡ് എന്നാണ്. മേഫീൽഡ് കോടതിയിൽ പറഞ്ഞു ഇത്, അപ്പൊ ഇയാളുടെ ഈ ഫിംഗർ പ്രിന്റ്, അതായത് തള്ളവിരലിലെ ആ ഇത് എന്താ നമ്മുടെ രേഖയുണ്ടല്ലോ, അത് ഈ കണ്ടുപിടിക്കുകയും ചെയ്തു അവിടെയുള്ള ഒരു വാനിൽ, അവിടെ കിടന്നിരുന്ന ഈ ഒരു വാനിൽ നിന്ന്, ഈ എക്സ്പ്ലോഷൻ നടന്ന സ്ഥലത്ത്, ബോംബ് സ്ഫോടനം നടന്ന സ്ഥലത്തു നിന്ന് ഇത് ഈ രേഖ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഖുറാനൊക്കെ കയ്യിൽ എടുവെച്ച് അതിൽ തൊട്ടൊക്കെ സത്യം ചെയ്യുന്നുണ്ട്, മൈ ലോർഡ് ദാറ്റ് ഇസ് നോട്ട് മൈ ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ കോടതി അത് അംഗീകരിച്ചില്ല. പക്ഷെ കുറേ കാലം ഇദ്ദേഹത്തിന് ജയിൽവാസം എല്ലാം കഴിഞ്ഞ കേസ് ബാധിച്ച് അവസാനം ഈ ഏജൻസികൾ കണ്ടുപിടിച്ചത് ഈ രേഖ ഇവർക്ക് കിട്ടാൻ കഴിയില്ല. അപ്പൊ അവർ ആ ഏജൻസികൾ, അമേരിക്കൻ ഈ അന്വേഷണ ഏജൻസികൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാനിൽ ഉണ്ടായിരുന്ന രേഖ ഇതാണ്, ഈ അല്ല കുറ്റവാളിയുടെ രേഖ ഇതാണ്, അതിന് മാച്ച് ചെയ്യണ ഒരു രേഖ കാണാത്തത് കൊണ്ട് ഈ മേഫീൽഡിന്റെ രേഖ, ഈ കൈ തള്ളവിരലിന്റെ ഈ രേഖ 17° ഒന്ന് ചരിച്ചു, ഇതാണ് ആ 17° ടിൽറ്റ് ചെയ്തിട്ട് ഇത് മാച്ച് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ വരകൾ നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്ന പോലെ തോന്നും. അപ്പൊ ദേ ടിൽറ്റഡ് ഇറ്റ് 17° ആൻഡ് സോ ദാറ്റ് ദീസ് ടു പ്രിന്റ്സ് മാച്ച്. അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ പ്രതിയാക്കുന്നത്. പക്ഷെ ഇത് എങ്ങനെയോ ഭാഗ്യത്തിന് പുറത്തു വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഈ അമേരിക്ക $2 million ഈ ഇത് തെറ്റായി ഇദ്ദേഹത്തിന് ശിക്ഷിച്ചതിനും ജയിൽവാസത്തിനും എല്ലായിട്ട് കൊടുക്കേണ്ടി വന്നു. നമ്മളിവിടെ കാണുക, നമ്മളുടെ എല്ലാവരുടെ ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആധാറിൽ കൊടുത്ത് കഴിഞ്ഞു. അത് സർക്കാരിന്റെ സെർവറിലല്ല നമ്മളത് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്, ഇതെല്ലാം പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സെർവറിലാണ് ഇത് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ കൃഷ്ണമണിയും ഐറിസ് ആൻഡ് ഫിംഗർ പ്രിന്റ് കെൻ നോട്ട് ബി ചേഞ്ച്ഡ്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരിക്കൽ കൊടുത്തോ അല്ലെങ്കിൽ ഒരിക്കൽ പെടുത്തിയോ പിന്നെ അത് അത് ഡൊമൈൻ എന്ന് പറയുന്ന സർക്കാരിന്റെ ഡൊമൈൻ അല്ല താനും. അപ്പോൾ ഈ ആധാർ കാർഡിലുള്ള ഈ രേഖകൾ വാസ്തവത്തിൽ ആരെങ്കിലും ടാമ്പർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആരെ വേണമെങ്കിലും പ്രതിയാക്കാം, ആരെ വേണമെങ്കിലും ശിക്ഷിക്കാം. ഒരു ഭരണകൂടം, ഏതെങ്കിലും ഭരണകൂടം, ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ പിന്നെ ബീഹാറിലോ UPയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ അല്ലെങ്കിൽ പിന്നെ രാജസ്ഥാനിലോ ഏതെങ്കിലും ഒരു സർക്കാരിന് വേണമെങ്കിൽ ഇത് ടാമ്പർ ചെയ്യണം എന്ന് വെച്ചാൽ ദർ ഈസ് എ പോസിബിലിറ്റി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മാത്രമല്ല, ഒരു രാജ്യത്തും ഈ യൂണിവേഴ്സൽ ഐഡന്റിഫിക്കേഷൻ നമ്പറും കാർഡും ഒക്കെ വളരെ നല്ലതാണ്, പക്ഷെ ഒരു രാജ്യത്തും ഈ കാർഡിനോടൊപ്പം ഈ നമ്മുടെ സ്വത്ത് വിവരങ്ങൾ രേഖ അതിനോട് ചേർത്ത് വെച്ചിട്ടില്ല. അതായത് ബാങ്കിങ് ഡീറ്റെയിൽസ് അതൊന്നും ചേർത്ത് വെച്ചിട്ടില്ല. അത് ചെയ്യുന്നത് ഒരു വലിയ ഒരു ദുരന്തത്തിലേക്ക് തന്നെ വഴിതെളിക്കും എന്നുള്ളതാണ് ടെക്നോളജിക്കൽ ഡിസാസ്റ്ററിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു ചെയ്യാൻ പറ്റുന്ന ചില ചില കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, നമ്മുടെ ട്രാൻസാക്ഷൻസ് ഓൺലൈനിൽ ചെയ്യുകയാണെങ്കിൽ മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന വലിയൊരു കോർപ്പറേറ്റ് ഒരു
ഒരു ഒരു ഒരു ബിഗ് ബിസിനസ് ഒരു ഒരു ഗ്രൂപ്പാണ്. അപ്പൊ അവര് അതിനകത്ത് നമുക്ക് സെക്യൂരിറ്റി, ഒരു സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ അതിനകത്ത് ഡക് ഡക് ഗോ എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ ഉണ്ട്. അപ്പൊ ഗൂഗിളിന് പകരം ഗൂഗിൾ ഡോട്ട് കോം എന്നുള്ളതിന് പകരം ഈ ഡക് ഡക് ഗോ, അതിന് ഒരു താറാവിന്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഡക് ഡക് ഗോ എന്ന് പറയുന്ന ഫ്രീ സോഫ്റ്റ്വെയർ, സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ സെർച്ച് എഞ്ചിൻ ആണ്. ഇറ്റ് ഡസന്റ് ട്രാക്ക് യു, അതായത് നിങ്ങൾ എന്ത് ചെയ്യണു എന്ന് അത് നോക്കിക്കൊണ്ടിരിക്കുന്നില്ല, നിങ്ങളെ പുറകെ വരുന്നുമില്ല. അതായത് നമ്മൾ ഗൂഗിളിൽ ഒരു സാധനം, എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ചെരുപ്പാവട്ടെ, ഒരു സാരി ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഷർട്ട് ആവട്ടെ, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നമ്മുടെ ഇതിനകത്ത് ഇങ്ങനെ ഷർട്ടിന്റെ പരസ്യം വന്നുകൊണ്ടിരിക്കും, അല്ലെ സാരിയുടെ പരസ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഓരോ മൂവ്മെന്റും അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ ബിസിനസ്, അവരുടെ കൂടുതൽ ബിസിനസ് കൂട്ടാൻ വേണ്ടി അവർ നമ്മളെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡക് ഡക് ഗോ എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ ഉപയോഗിച്ചാൽ ഈ ഒരു ഡിസാസ്റ്ററിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ പാസ്വേഡ് പിന്നെ മറ്റേ എന്താണ് ഒ ടി പി നമ്പറൊക്കെ അയക്കുമ്പോൾ ഈ ഡക് ഡക് ഗോയിൽ കൂടി അയച്ചു കഴിഞ്ഞാൽ ഒരു വലിയ പരിധി വരെ നമുക്ക് സൈബർ സെക്യൂരിറ്റി നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പൊ വ്യാജ വീഡിയോകൾ, അതുകൊണ്ട് ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാകാം, കമ്മ്യൂണൽ റൈറ്റ്സ് ഉണ്ടാകാം, ജാതി വർഗീയ സംഘടനകൾ ഉണ്ടാകാം. അതായത് ഇന്ന അമ്പലത്തിൽ കയറി ഇത് പിന്നെ അത് തകർത്തു, അല്ലെങ്കിൽ പള്ളി തകർത്തു എന്നൊക്കെ പിന്നെ വെറുതെ ഇങ്ങനെ വീഡിയോസ് ഇറക്കി വിടാം. അപ്പൊ ദയവ് ചെയ്ത് നമുക്ക് കിട്ടണ വീഡിയോ ശരിയാണോ, ആ ന്യൂസ് ശരിയാണോ അല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അത് ഫോർവേഡ് ചെയ്യുക എന്നുള്ളത്, നിങ്ങളും ഞാനും എല്ലാം. അപ്പൊ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ന്യൂസിൽ എന്താണോ കിട്ടിയത്, ഇപ്പോ ഒരു പിന്നെ എന്താണ് ഇന്ന സ്ഥലത്ത് ഒരു വലിയ എന്താണ് വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെ ഡാം തകർന്നു എന്നുള്ള ഒരു വാർത്തയാണ് കിട്ടിയെന്ന് ചോദിച്ചുള്ള, ആ ഡാം തകർന്നു എന്നുള്ള വാർത്ത ഈ ഗൂഗിളിലോ അല്ലെങ്കിൽ ഏതിലെങ്കിലും ഈ സെർച്ച് എഞ്ചിൻ ഇപ്പൊ നെറ്റ്സിനോ നമ്മൾ ഡക് ഡക് ഗൂലോ ഏതിലെങ്കിലും വെച്ചിട്ട് SNOPES.com എന്ന് അവസാനം ചേർത്ത് അത് ആ ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് അവർ പറയും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എസ് പി ബാലസുബ്രഹ്മണ്യം ബില്ല് നായിഡു അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആണ് ഇത് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ന്യൂസ് ഉണ്ടല്ലോ, എല്ലാവരും വളരെ വൈറലായിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് പോയ ഒരു വീഡിയോ ആണ്. അപ്പോ എസ് പി ബാലസുബ്രഹ്മണ്യം ബിൽസ് പെയ്ഡ് ബൈ വെങ്കയ്യ നായിഡു SNOPES.com എന്ന് പറഞ്ഞ് നോക്കുമ്പോ അവിടെ തന്നെ ഇതിപ്പോ താഴെ തന്നെ കാണാൻ നമുക്ക് ഫാക്ട് ചെക്ക് ബൈ ദ ലോജിക്കൽ ഇന്ത്യൻ ഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണാം. പിന്നെ അത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇത് ഫോൾസ് ആയെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ദയവ് ചെയ്ത് ഈ രാവിലെ എണീറ്റാൽ ഗുഡ് മോർണിംഗ്, പിന്നെ ഒരു ഗുഡ് ഈവനിങ്, പിന്നെ രാത്രി കിടക്കാൻ നേരത്തെ ഒരു ഗുഡ് നൈറ്റ്, പിന്നെ കുറെ പൂവിന്റെ പടം, കായയുടെ പടം, ഇത് ദയവ് ചെയ്ത് അയക്കാതിരിക്കുക. ഹെവി ഫയൽസ് നമ്മൾ അയക്കും തോറും നമ്മുടെ ഈ മണ്ണ് കയ്യേറുന്നത് പോലെ തന്നെ, നമ്മളിപ്പോ ഭൂമി കയ്യേറി പിടിക്കുന്നത് പോലെ ഈ ഇതിനൊരു സ്പേസ് ഉണ്ട്, അതിനൊക്കെയാണ് നമ്മളിത് ഇങ്ങനെ നിറച്ച് ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്നത്. നമ്മൾ അവസാനം കമ്മ്യൂണിക്കേഷൻ വലിയ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഇതിനെ ഇങ്ങനെ നിറച്ച് കൊണ്ടുപോവാതെ മാത്രമല്ല, ബാക്കിയുള്ള ഈ ജീവികൾക്കും ഈ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ ഓരോ പ്രാവശ്യം മൊബൈലിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും ബാക്കി ഈ തേനീച്ചയെ പോലെയുള്ള ജീവികളുടെ ഒക്കെ ജീവൻ അപകടത്തിലാവുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഈ ശബ്ദം താങ്ങാൻ പറ്റുന്നില്ല, നമ്മൾ ഈ ഫോണിൽ കൂടെയുള്ള കമ്മ്യൂണിക്കേഷനും ഇതെല്ലാം. അപ്പൊ ആ ശബ്ദബീജികൾ അവരെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. തേനീച്ച ഇല്ലാതെ മനുഷ്യന് ഒരു നിലനിൽപ്പും ഇല്ല എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം അവരാണ് ഈ പരാഗണം നടത്തി നമ്മുടെ നമ്മളെ ഊട്ടുന്നത് വാസ്തവത്തിൽ അവരാണ്. അപ്പൊ ഓരോ ജീവിക്കും അതാത് സ്ഥാനമുണ്ട്. അവരെ നമ്മൾ ഈ ആവശ്യമില്ലാത്ത മെസ്സേജസ്, വലിയ ഹെവി ഫയൽസ്, അതിങ്ങനെ രാവിലെ എണീറ്റാ ഇതൊരു ഒരു വലിയ കർത്തവ്യ മാതിരി, ഇത് ആസ് ഇഫ് ഇറ്റ് ഇസ് യുവർ ഗ്രേറ്റ് റെസ്പോൺസിബിലിറ്റി ടു ഫോർവേഡ് വാട്ട് എവർ കംസ് ഇൻ ടു യുവർ ഫോൺ, പ്ലീസ് നെവർ ഡോണ്ട് ഡു ദാറ്റ്. അത് മാറ്റുക. നോട്ട് മച്ച് ഹാസ് ബീൻ ചേഞ്ച്. അത് നമ്മൾ പണ്ടിരുന്ന എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോ ഇരിക്കുന്ന, വസ്ത്രം മാത്രം മാറിയിട്ടേ ഉള്ളൂ. നോട്ട് ഓൺലി ദ അറ്റയർ, ഡ്രസ്സിംഗ് സ്റ്റൈൽ ഹാസ് ചേഞ്ച്. നമ്മൾ പക്ഷേ ചില കാര്യത്തിൽ നമ്മൾ മാറ്റം വരേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോഴും കളറിന്റെ പുറത്ത്, അതായത് നിറത്തിന്റെ പുറത്ത്, കാസ്റ്റിന്റെ പുറത്ത്, നമ്മളെ ജോലിയുടെ പുറത്ത്, ഇതൊക്കെ ഓരോ ജോലിക്കും ഓരോ സ്റ്റാറ്റസ് തീരുമാനിച്ച് ഇങ്ങനെ പോവുകയാണ് മനുഷ്യൻ. നമ്മൾ അയക്കുന്ന മെസ്സേജിലും ഒരു ഒരു ഇത്തരം ചില ചിന്താഗതികൾ വന്ന് പെട്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളൊരു തംസ് അപ്പ് മെസ്സേജോ എന്തെങ്കിലും കാണുമ്പോൾ മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ ചൂസ് the white ones. ഈ ഇങ്ങനെ വെള്ള നിറത്തിലുള്ള കൈയാണ് നമ്മളെ പല
ഇപ്പോഴും കാണിക്കുന്നത്. ദർ ആർ അതർ സിംബൽസ് ഇൻ ഡാർക്ക് ഷെയ്ഡ്സ്. അതൊരു രാഷ്ട്രീയമാണ്, അതായത് കറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം തന്നെയാണ്. അതായത് കറുത്തനം നമ്മൾ ഒരു വിവാഹ ഒരു ഇതിനകത്തേക്ക് ആലോചിക്കുമ്പോൾ വെളുത്ത നിറമുള്ള പെൺകുട്ടി അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള ഒരു വരൻ അങ്ങനെ വേണം. ഇങ്ങനെ പറഞ്ഞ ഒരുപാട് പേരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാവണ്ട. അതുകൊണ്ട് ദയവചെയ്ത് ഈ നിറത്തിനോടുള്ള നമ്മുടെ യുദ്ധം വാട്സാപ്പിലെ മെസ്സേജിലെങ്കിലും തുടങ്ങാം. കറുത്ത നിറമുള്ള ഈ പിന്നെ ഈ ഇമോട്ടിക്കോൺസും ഇമോജീസും ഒക്കെ തുടങ്ങുക. നമുക്ക് ഏകദേശം 100 ബില്യൺ ഗാലക്സി ഉണ്ടെന്നാണ്. 100 ബില്യൺ, അതായത് പ്രപഞ്ചത്തിൽ 1 ബില്യൺ എന്ന 100 കോടിയാണ്. അങ്ങനെ 100 100, അതായത് 10,000 കോടി സൗരയൂഥങ്ങൾ ഉണ്ട്. ഒന്ന് ആലോചിക്കുക, അതായത് അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് തന്നെയാണ്. അതായത് ഇത്രയും ഗാലക്സികൾക്കുള്ളതില് ഒരു കുഞ്ഞ സൗരയൂഥമാണ് നമ്മുടെ മിൽക്കി വേ എന്ന് പറയുന്നത്. ബാക്കിയൊന്നും നമുക്ക് അറിയില്ല, ഇനി എത്ര എവിടെ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാം. ആബ്സൊല്യൂട്ട്ലി നോ ക്ലൂ ആസ് ടു ഹൗ മെനി അതർ ഗാലക്സീസ് ആർ ദേർ. ദർ ഇസ് നോ, പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ദർ ഇസ് നോ എർത്ത് ബി. പ്ലാൻ എ അത് പരാജയപ്പെട്ടാൽ പ്ലാൻ ബി എന്ന് എപ്പോഴും പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പ്ലാൻ ശരിയായില്ലെങ്കിൽ ആ പ്ലാൻ, ഈ കാര്യം ശരിയായില്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്തു നോക്കാം. പക്ഷെ വേറൊരു ഭൂമി ഇല്ല. അതുകൊണ്ട് എന്ത് ദുരന്തം വന്നു കഴിഞ്ഞാൽ, വാട്ട് എവർ ഡിസാസ്റ്റർ ഹാപ്പൻസ്, കേരളൈറ്റ്സ് മലയാളി പ്രത്യേകിച്ച് അത് അതിനെ അതിജീവിക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. എങ്ങനെ ആയാലും നമുക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഒരു കൂസലില്ലാത്ത രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ആകെ ഒരു ഭൂമിയേ ഉള്ളൂ എന്നുള്ളതും, നമ്മൾ മനുഷ്യരെല്ലാവരും ഒരുപോലെ ജീവിക്കേണ്ടവരാണെന്നും മൃഗ പക്ഷികളും നമ്മളെ മുമ്പ് വന്നവരാണെന്നും അവരാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികളും inheritors of this world, and we came on after them, after the birds and after the animals. I mean, we are the last to join. Actually, it is hardly 1.5 lakh years since we came into this world. 1.5 lakh varsham mathre aayittu aadhunika manushya bhoomiyil vannathu. Baaki ella jeevim ettukali ulpade നമ്മളെക്കാൾ മുമ്പ് വന്നവരാണ്. അവർക്ക് കൂടി അവകാശപ്പെട്ടാണ് ദ വേൾഡ്. ദ എർത്ത് ബിലോങ്സ് ടു ദം ഓൾസോ. സോ ലെറ്റ് അസ് പ്രൊട്ടക്ട് ദം, ലെറ്റ് അസ് പ്രൊട്ടക്ട് അവർ സെൽവ്സ്. താങ്ക് യു സോ മച്ച് ഫോർ യുവർ ടൈം, ആൻഡ് സോറി ഇഫ് ഐ ഹാഡ് ടേക്കൺ മോർ ടൈം ദാൻ അലോട്ടഡ്. സോ ഐ സ്റ്റോപ്പ് ഹിയർ. ചോദ്യം ഞാൻ തന്നെ ചോദിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ഈ ചില ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ചെയ്താൽ തരക്കേടില്ല, ഇന്ന് മുതലെങ്കിലും അല്ലെങ്കിൽ നാളെ മുതൽ. മാഡം കരടികളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു വോളണ്ടിയർ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോ എടുത്തതാ അത് രാജസ്ഥാനിലും ഗുജറാത്തിലെയും കരടികളുടെ പോപ്പുലേഷൻ അറിയാൻ വേണ്ടിയിട്ട് നാഷണൽ NCBS നടത്തുന്ന ഒരു സർവേ. അറിയാൻ താല്പര്യമുണ്ട്, അതായത് എന്താണ് ചെയ്ത പ്രസവം എന്നുള്ളതും. ഇതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ, വലിയ കാര്യം. താങ്ക്സ് മാം, താങ്ക് യു. ഞാൻ മാഡത്തിന് ജിമെയിൽ നമ്പർ ഒന്ന് ചാറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ. എന്റെ ഇമെയിൽ അല്ല ജിമെയിൽ തരാം, ജിമെയിലോ ഇമെയിലിൽ റിസീവ് ചെയ്യോ എന്നുള്ള. താര ഡോട്ട് കെ ജി thara.kg@rediffmail.com അതാണ് സാധാരണഗതിയിൽ ഞാൻ ഉപയോഗിക്കണം. ഓക്കെ മാഡം. thara.kg@rediffmail.com rediffmail.com ഓക്കെ. thara.kg@rediffmail.com thara.kg താര എന്നുള്ളത് തിരിച്ചിട്ടിട്ട് thara.kg അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ മാഡം.
മാഡം, എന്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു കരിങ്കൽ ക്വാറി ഉണ്ട് എന്ന് വിചാരിക്കാം അനധികൃതമായിട്ട്. അപ്പം അത് പരിസ്ഥിതിക്ക് വളരെ കോട്ടം തട്ടുന്നുണ്ടെന്ന് നമുക്ക് അറിയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം പക്ഷേങ്കിൽ ഇതിപ്പം ഒരു ലോ മേക്കേഴ്സിനെ എനിക്ക് അറിയിക്കണം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പം ഞാൻ എന്റേതായ രീതിയിൽ ഈ നാട്ടിൽ എന്തൊക്കെ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, എന്തൊക്കെ അപൂർവമുണ്ട്, ഇവിടുത്തെ എക്കോസിസ്റ്റത്തിനെ കുറിച്ചൊരു പഠനം നടത്തണം, എന്നിട്ട് അതൊരു പബ്ലിക്കേഷന് പബ്ലിഷ് ചെയ്യണം, എന്റെ ലോ പോളിസി മേക്കേഴ്സിനെ അറിയിക്കണം. ഇത് ഒരു കോമൺ മാൻ എന്ന നിലയിൽ ഒരു ഒരാൾക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്ന് വിവരിച്ചു തരികയാണെങ്കിൽ. ഇത് വാസ്തവത്തിൽ എല്ലാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അതായത് ഒറ്റയ്ക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കി വരുന്നത്, ഈ ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പിന്നെ ഇപ്പൊ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എന്താണ് ഈ മൊബൈൽ എന്ന് പറയുന്നത് വളരെ ഒരു പവർഫുൾ ഒരു ടൂളാണ്. അപ്പൊ ഇത് ഈ ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാല് അവര് ഈ ഇപ്പൊ തന്നെ ആ ഫ്ലഡ് വന്നു കഴിഞ്ഞപ്പോ ഒരു സാധനം നമുക്ക് എന്താണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ട റിലീഫ് മെറ്റീരിയൽസ് ഒക്കെ എത്ര പെട്ടെന്നാണ് ആളുകൾ യങ്സ്റ്റേഴ്സ് ചെറുപ്പക്കാരാണ് അത് കൂടുതലും ഒരു മിനിറ്റിനകം ഇതെല്ലാം ഇങ്ങനെ സംഘടിപ്പിക്കുക, അത് വിതരണം ചെയ്യുക, അതൊക്കെ ചെയ്യുക. അപ്പൊ അത് മാത്രമല്ല, മറ്റേ ആ നിർഭയ കേസ് ഉണ്ടല്ലോ, വലിയ റേപ്പ് നടന്നു കഴിഞ്ഞപ്പോ ആരും വലിയ മീറ്റിംഗ് ഒന്നും, ഡൽഹിയിൽ ഒരു കുട്ടിയെ നിർഭയ എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ റേപ്പ് ചെയ്തിട്ട് വലിയ നിയമ മാറ്റങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചത് ഒരു ഒരു സംഭവമാണ്. അതായത് ബലാത്സംഗ കുറ്റങ്ങൾക്ക് വലിയ ശിക്ഷയൊക്കെ കൊണ്ടുവന്നു. അവിടെ ഈ മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് ആളുകൾ കുട്ടികളങ്ങോട്ട് കൂട്ടം കൂടി ഒരു മൈതാനത്ത് ചെന്നങ്ങോട്ട് ഇരിക്കുകയാണ്. രാംലീല മൈതാനത്തിൽ അവർ പോയി ഇരുന്നിട്ട് ആഭ്യന്തരമന്ത്രി ഇറങ്ങി വരേണ്ടി വന്നു അവിടെ. അപ്പോ ഇത് ഒരു പവർഫുൾ ടൂളായിട്ട് ഇതിനെ സ്പ്രെഡ് ചെയ്ത് ഇപ്പൊ നമ്മൾ ഒരു പഠനം നടത്താനൊന്നും നമുക്ക് സാധിക്കില്ല. നമുക്ക് പക്ഷെ ജനവികാരം തീർച്ചയായിട്ടും ഇതിനോടൊപ്പം കൊണ്ടുവരാൻ സാധിക്കും. ഇതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇതിന്റെ ഓൾട്ടർനേറ്റീവ്സ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ പാറ പൊട്ടിച്ചില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ അവർ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാവാതെ തരമില്ല. കാരണം അവരെയും കൂടി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ക്വാറി എന്ന് പറയുന്നത്. മാത്രമല്ല അവരെ ഈ ജനങ്ങളെ കൂട്ടാനുള്ള മറ്റൊരു വലിയ ഒരു ഒരു മാർഗം എന്ന് പറയുന്നത് അവർക്ക് ദോഷമായിട്ട് വരും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മളെല്ലാവരും ഒരുമിക്കും. ഇപ്പൊ നമ്മളുടെ സ്ഥലത്താണ് ഒരു ക്വാറി വരുന്നത്, നമുക്കത് ദോഷമായിട്ട് എങ്ങനെ വരും? ഇപ്പൊ കണക്കുകൾ കാണിക്കുന്ന എല്ലാ പാറക്വാറികളുടെ അടുത്ത് താമസിക്കുന്ന ആളുകൾക്കും ഈ സിലിക്കോസിസ് എന്ന് പറയുന്ന ഒരു രോഗം വരുന്നുണ്ട്. അത് പലപ്പോഴും ഇതിപ്പോ പുറത്തു വിട്ടിട്ടില്ല, സിലിക്കോസിസ് എന്നാണ് പറയുന്നത്. ഈ പാറ പൊടി ശ്വസിച്ചിട്ട് അത് ഈ ശ്വാസകോശത്തിൽ അത് നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞ് വലിയ ചുമ, പിന്നെ ശ്വാസം മുട്ടല്, വീസിങ് ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോയി ഇത് വരുമ്പോ അലോപ്പതി എന്തെങ്കിലും മരുന്ന് തരും, അതോടുകൂടി അത് തീരും. പക്ഷെ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാം ഇത് പാറക്വാറികളുടെ അടുത്തുള്ള ആളുകൾക്കാണ് ഈ സിലിക്കോസിസ് എന്ന് പറയുന്നത്. ഇത് ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ക്ഷയമാവാനും പിന്നെ വലിയ ക്യാൻസർ ഉണ്ടാവാനും ഒക്കെ അത് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ജനങ്ങളെ അല്ലെങ്കിൽ കുട്ടികളെ കുട്ടിക്കാലത്ത് തന്നെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഇനി സമരമാർഗമല്ലാതെ വേറൊരു മാർഗമില്ല. കാരണം കോടതികളിൽ പോയി നമ്മൾ ഒരു വലിയ വ്യവഹാരമായിട്ടൊക്കെ പോകുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഒരു ഒരു 50 പേര് ചേരുന്ന ഒരു ഒരു സമരം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് അതേ ഉള്ളു മാർഗം. വേറെ എന്താണ് മാർഗം? നമുക്കൊരു അനധികൃതമായിട്ടുള്ള രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ല. ഈ ഒറ്റയാൻ സമരങ്ങളുണ്ടല്ലോ, പല ഒറ്റയാൻ സമരങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ മുൻപും ഇപ്പോഴും നാളെയും അത് ശ്രദ്ധിക്കപ്പെടും. അത് മാത്രം ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരു മാർഗം. ഇപ്പൊ തന്നെ ഇപ്പൊ ഈ ഇപ്പൊ നമ്മൾ കണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ നിയമം കയ്യിലെടുത്ത് പലപ്പോഴും പലരും പ്രതികരിക്കുമ്പോ, ഇപ്പൊ ഭാഗ്യലക്ഷ്മിയുടെ കേസൊക്കെ വരുമ്പോ അതിൽ നിയമം കയ്യിലെടുത്തിട്ടാണ് പ്രതികരിക്കണേന്നുണ്ടെങ്കിലും അതൊരു ഒരു മാറ്റമുണ്ടാക്കി ആളുകളുടെ ഇടയിൽ. ഇത് ഇങ്ങനെ ഇങ്ങനെ സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ പറ്റില്ല, യു ഹാവ് ടു പുട്ട് എ സ്റ്റോപ്പ് ടു ഇറ്റ് എന്നുള്ള ഒരു ബോധ്യം ഒരു ഭാഗത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിയമം കയ്യിലെടുക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. പിന്നെ ഈ കളക്ടർക്ക് രേഖാമൂലം പരാതികൾ കൊടുക്കുക എന്നുള്ളതാണ് വലിയൊരു മെമ്മറാണ്ടം. ഇതൊക്കെ രേഖാമൂലം അത് കിട്ടിയെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മള്
ഒരു പരാതി കൊടുത്താൽ അതിലെന്തായി ആക്ഷൻ എന്നുള്ളത് നമുക്ക് ചോദിക്കാൻ ഒരു എളുപ്പമുണ്ട്. നമ്മൾ പലപ്പോഴും കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മാത്രമേ ഒരു പരാതി പറയും, അല്ലെങ്കിൽ നമ്മളൊരു കത്തയക്കും, ആ കത്തയച്ചു അവർ കിട്ടി എന്നുള്ളതിന് പോലും തെളിവുണ്ടാവില്ല. അപ്പൊ ആ തെളിവ് അവശേഷിപ്പിക്കുന്ന രീതിയിൽ ഈ ഭരണാധികാരികളെ ഉത്തരവാദികളാക്കിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകണം. അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ടൂളാണ് ദുരന്ത നിവാരണ ആക്ട് ഉണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് 2005 നമ്മുടെ സംസ്ഥാനത്ത്, 2006 അത് ഉണ്ടാക്കിയത്. അതിൽ ചാപ്റ്റർ 10 പറയുന്നുണ്ട് ഈ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാക്കാൻ കാരണമായ ആളുകളെ 3 വരെ കഠിന തടവും 50,000 വരെ മിനിമം ശിക്ഷയും കൊടുക്കുക. 50,000 rupees മിനിമം പിന്നെ ആസ് എ പെനാൽറ്റി ആൻഡ് 3 ഇംപ്രിസൺമെന്റ്. ഈ കാരണം ഈ ക്ലോസ് സൈറ്റ് ചെയ്തുകൊണ്ട് ദുരന്ത നിവാരണ ആക്ടിൽ പ്രകാരം ഈ ദുരന്തമുണ്ടാകാൻ കാരണമായ ഉദ്യോഗസ്ഥൻ അല്ലെ ഉദ്യോഗസ്ഥയെ നമുക്ക് ശിക്ഷിക്കാൻ കോടതിയിൽ വകുപ്പുള്ളത് കൊണ്ട് ഇത് സൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു കത്ത് കൊടുക്കുക അല്ലെ മെമ്മറാണ്ടം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഏത് ഉദ്യോഗസ്ഥനും ഒന്ന് പേടിക്കും. കാരണം ഇതിന് മുകളിൽ വേറൊരു നിയമമില്ല. ഈ ദുരന്ത നിവാരണ ആക്ട് എന്ന് പറയുന്നത് ഇറ്റ്സ് ഓൾ കോംപ്രിഹെൻസീവ്. അതിന് മുകളിൽ ഒരു കോടതിക്കും ഒരു കോടതിയിലും അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് ഇനി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ മുമ്പോട്ട് പോകാം. ഓക്കേ മാം, താങ്ക്സ്, താങ്ക്സ് ഫോർ ദി ഡീറ്റെയിൽ. ഹലോ, ഹലോ മാം. ഡോക്ടർ ശ്രീജ എന്താ ചെയ്യണേ? ഡോക്ടർ ശ്രീജ കേൾക്കാമോ? ഞാൻ സർസൈദ് കോളേജിലാ മാം വർക്ക് ചെയ്യുന്നത്, ബോട്ടണി ഡിപ്പാർട്ട്മെന്റ്. ഞാൻ കോളേജിൽ ടീച്ചറാണ്, സർസൈദ് കോളേജ്. സർസൈദ് കോളേജ് കണ്ണൂർ, ബോട്ടണി. ഓക്കെ ഓക്കെ. എനിക്ക് ഒരു നമ്മുടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടണല്ലോ നമ്മുടെ EI-20 എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ്. അപ്പോ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദ്യമാണ്, എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ്. അതിൽ എന്താണ് ഡോക്ടർ ശ്രീജ ചോദിക്കാൻ വന്നത് കേൾക്കാൻ വയ്യ. അതൊക്കെ അത് കട്ട് ചെയ്തു പോയി. എനിക്കൊന്ന് ശ്രീജ കണക്ട് ചെയ്യുന്ന പറയാൻ എനിക്കൊന്ന് 2-3 ചാറ്റിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരു വിജയലക്ഷ്മി, വിജയലക്ഷ്മി പി വി എന്ന് പറഞ്ഞ പുള്ളിയാരി ഇട്ടിരിക്കുന്നത്, ഐ ഹാവ് സീൻ മെനി വീഡിയോ അബൌട്ട് സോളാർ മിനിമം which will bring back ice age again, is it true? അറിയില്ല കേട്ടോ എനിക്ക് അതിനെ പറ്റി. ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് ഞാനൊരു പുതിയ പോയിന്റ് ആണ് കേട്ടോ. പുതിയ പോയിന്റ് എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ അറിയാത്ത പോയിന്റ് ആണ്. What we have to notice is that as the ocean or the sea absorbs carbon dioxide, the carbon dioxide mixes water and gets it converted into carbonic acid. Endavum carbon dioxide um vellam koodi chernitte kadal vellam mulluvanum carbonic acid aayittu maarukana, acid mayamayittu maari idine ini avade oru jeevitho saadhya alla reethiyile ee mrugangalellam ee kadalile jeevigalokka marichu poguvaanu. Oceans are losing their capability to absorb more and more carbon dioxide. Avaru മരിച്ചുകൊണ്ടിരിക്കുന്ന കടലുകൾ, മരിക്കുന്ന കടലുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഓഷ്യൻസ് ആർ ഡൈയിങ് ഔട്ട് ആൻഡ് ദേ ആർ അണേബിൾ ടു പ്രോസസ് ആസ് മച്ച് കാർബൺ ഡയോക്സൈഡ് ആസ് ദേ യൂസ് പ്രോസസ്. പണ്ട് എത്ര അബ്സോർബ് ചെയ്യുന്നു, അതിന്റെ 1/3 പോലും ഇപ്പൊ കടലിന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല ഈ കാർബൺ ഡയോക്സൈഡ് കൂടി പോയത് കൊണ്ട്. 2, ഈ നമ്മൾ വലിച്ചെറിയുന്ന ഈ പ്ലാസ്റ്റിക് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് പേസ്റ്റ് ഇതിലെല്ലാമുള്ള പ്ലാസ്റ്റിക്, സോപ്പിലും പേസ്റ്റിലും എല്ലാം കൊച്ചു കൊച്ചു ഈ തിളങ്ങുന്ന തരികൾ ഉണ്ടല്ലോ, ഈ കുഞ്ഞു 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 കുഞ്ഞ് ഈ മറ്റേ സർഫ് എക്സലിലൊക്കെ കാണാം ഇങ്ങനെ കളറിലുള്ള തരികൾ, അതൊക്കെ പ്ലാസ്റ്റിക്
വാഷ് ബേസിനിൽ നിന്ന് ആ ഡ്രെയിനേജിലേക്ക് പോയി ആ ഡ്രെയിനേജ് അവസാനം പോയി ചേരുന്നത് കടലിനകത്തേക്കാണ്. അപ്പൊ കടലുകളിലെ പ്ലാസ്റ്റിക് 2050 ആവുമ്പോഴേക്കും വെള്ളത്തിന് പകരം പ്ലാസ്റ്റിക് മാത്രമായി മാറും എന്നുള്ളതാണ്. 2050 കഷ്ടി 30 കൊല്ലം കൂടിയേ ഉള്ളൂ. അപ്പൊ കടലുകള് ഈ ആസിഡായിട്ട് മാറുന്നതുകൊണ്ട് ആസിഡിഫിക്കേഷൻ ഓഫ് സീ ആൻഡ് ഓൾസോ ബിക്കോസ് ഓഫ് ദ ഹ്യൂജ് എമൗണ്ട് ഓഫ് പ്ലാസ്റ്റിക് ദാറ്റ് വി ഡംപ് ഇൻ ടു ദ ഓഷ്യൻ, ദേ ആർ അണേബിൾ ടു പ്രോസസ് ആസ് മച്ച് കാർബൺ ഡയോക്സൈഡ് ആസ് ദേ യൂസ് ടു. സോ അത് ഇനി ഈ കടൽ അമ്മ എന്ന് പറയുന്ന എന്തുകൊണ്ടാണ് മദർ അല്ലേ കടൽ അമ്മ, അത് ലൈഫ് ഗിവിംഗ് ഒരു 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 ഇത് ഒരു എന്താണ് എൻറ്റിറ്റിയാണ്. അപ്പൊ അത് ജീവദായിനി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ കടലുകൾ എന്ന് പറയുന്നത്. പക്ഷെ അതിനെ തന്നെ നമ്മൾ മനുഷ്യൻ തിരിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കാർബൺ ഡയോക്സൈഡ് ഇനിയിപ്പോ കൺട്രോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണൽ ലൈഫിൽ കുറെ മാറ്റം വരുത്തുക. ഗ്യാസ് സിലിണ്ടേഴ്സിന്റെ ഇത് പറഞ്ഞപ്പോ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ പറഞ്ഞിരുന്നു, അപ്പൊ അത് ഡിസ്ട്രിക്ട് കോഡിലൂടെ ചേർത്താണോ ഡയൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലല്ല 1906 എന്ന് വെറുതെ വിളിച്ചാൽ മതി, അത് കണക്ടഡ് ടോൾ-ഫ്രീ നമ്പർ, ഇറ്റ് ഗെറ്റ്സ് കണക്ടഡ് ടു കോമൺ ടോൾ ഫ്രീ നമ്പർ ആൻഡ് യു ഹാവ് ടു ബി റെഡി വിത്ത് യുവർ നമ്മുടെ ഇത് വിളിക്കുമ്പോ ഡിസ്ട്രിക്ട് കോഡ് വേണ്ട, അത് നമ്മൾ വിളിക്കുമ്പോ ഈ നമ്മുടെ ഗ്യാസ് ഏജൻസി ഏതാണെന്നും ഡിസ്ട്രിക്ട് ഏതാണെന്നും ഒക്കെ നമ്മൾ അവിടെ പറയേണ്ടി വരും എവിടെയാണ് എന്നുള്ള അത്തരം ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എടുത്തു വെക്കണം. നമ്മുടെ ഈ എന്താണ് ഗ്യാസ് കണക്ഷൻ നമ്പർ ഉണ്ടല്ലോ, അത് ആ ഡീറ്റെയിൽസ് ഒക്കെ കയ്യിൽ എടുത്തു വെക്കണം. എടുത്തു വെച്ചിട്ട് വേണം ഈ 1906 വിളിക്കാൻ. ഈ ആ വിളിക്കല് കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ ഈ നോബ് ആ റെഗുലേറ്ററിന്റെ നോബ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ലീക്കേജ് മാറുന്നില്ലെങ്കിൽ അത് ഊരി മാറ്റിയതിന് ശേഷം അത് ക്യാപ് ഇട്ട് വെച്ചാൽ മതി, അതോടുകൂടി ആ ലീക്കേജ് നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. പിന്നെ ഈ സ്വിച്ച് ഇതൊന്നും തൊടാതെ ഇരിക്കുക, പിന്നെ ചെരുപ്പിട്ട് നടക്കാതിരിക്കുക. ചെരുപ്പിട്ട് നടക്കുമ്പോൾ അവിടെ ഈ സ്പാർക്ക് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ലീക്കേജ് നടന്നു എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ചെരുപ്പ് ഊരി മാറ്റി വെച്ചിട്ട് നടക്കാം. എന്നത്തെ എനിക്കൊന്ന് ഞാൻ നേരത്തെ പ്രാക്ടിക്കൽ ആയിട്ട് ഒരു സൊല്യൂഷൻ കേട്ടിട്ടുള്ളൂ. മാഡം പറഞ്ഞ പോലെ താഴെ തട്ടിൽ നിൽക്കുമ്പം നമ്മള് പെട്ടെന്ന് ആൾക്കാർക്കുള്ള ഒരു ഇതാണ് ഫാൻ ഇട്ട് ചെയ്യാനായിട്ട്, അതൊരിക്കലും ചെയ്യരുതെന്ന് മാഡം പറഞ്ഞ മുറം എടുത്ത് മേ ബി ഒരു വിൻ സർക്കുലേഷൻ ഇത് ചെയ്യാവുന്ന ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ നേരത്തെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മള് മുറം വീശു ആണെങ്കിൽ ചെയ്യാം, പക്ഷെ ഈ ഇലക്ട്രിക് സാധനങ്ങൾ നമ്മൾ എടുക്കാതിരിക്കുക എന്നല്ല. പിന്നെ ഈ കാര്യം വെറൊന്നും വേണ്ട, അത് തന്നെ പൊക്കോളും കേട്ടോ. ഈ നമ്മള് ഒരു എക്സ്റ്റേണൽ ഒരു ഇത് കാര്യം ചെയ്യാതില്ല, എന്നാൽ അതുകൊണ്ട് റഷ് ചെയ്ത് നമ്മള് അതിനകത്തേക്ക് പോകരുതെന്നാണ് പറയുന്നത്. ആ റഷ് ചെയ്ത് നമ്മൾ പോകുമ്പോൾ സ്റ്റാറ്റിക് എനർജി ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ ചീപ്പ് ഒരുപാട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ ചീകി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടലാസ് ഇങ്ങനെ മുറിച്ച് താഴെയിട്ട് അതിന്റെ പുറത്തേക്ക് ഇത് ഈ ടീപ്പ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കടലാസ് ചാടി പിടിക്കും. ആ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അത് ഉണ്ടാവും ഈ നമ്മൾ സ്പീഡിൽ അമുറിക്കകത്തേക്ക് പോകുമ്പോ. അപ്പൊ അങ്ങനെയല്ലാതെ സാധാരണ സ്പീഡിൽ നടന്നു പോകണമെന്ന് പറയുമ്പോ ഈ മുറം എടുത്ത് വീശുന്നതൊക്കെ ഒരു ശരിയായിട്ടുള്ള ഒരു നടപടി ആവില്ല. അത് വെറുതെ വാതിലുകൾ തുറന്നിട്ടാ മാത്രം മതി. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് സർക്കാർ ചെയ്യുന്നത്, ഒരു വലിയ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ വേറൊരു ടണലിന്റെ സെൻട്രൽ ഗവൺമെന്റ് അവിടെ ഒരു ടണലിന്റെ കാര്യം ഇപ്പൊ നമ്മൾ പദ്ധതി കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോ ഇവിടെ ഒരു ടണൽ കണ്ടു. അപ്പൊ ഇത് എല്ലാം അൾട്ടിമേറ്റ്ലി ഇത് പരിസ്ഥിതിക്ക് വളരെയധികം ദോഷകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതാണ് ോ വളരെ ദോഷകരമായിട്ടാണ് എന്ന് പറയുന്നത്. അത് നമ്മള് ഇനി നമ്മള് നമ്മുടെ ജീവിതമൊക്കെ മതിയാക്കി പോവുക എന്നുള്ള രീതിയിലേക്ക് വരെ അത് അത് വളരെ ഇൻഎഫക്റ്റീവ് ആണ്. ഒരുപാട് ദോഷവശങ്ങൾ ഉണ്ട് താനും. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകം വേറെ പ്രസന്റേഷൻ ഒരുപാട് ഈ നെറ്റിൽ ഒരുപാട് കാണും കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഇതിനെപ്പറ്റി വീഡിയോസ് പലരും ചെയ്ത് ഇട്ടിട്ടുണ്ട്.
So I do not subscribe to the EIA draft notification and whatever has been proposed. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത് നമ്മൾ എപ്പോഴും അത് പൊളിറ്റിക്കൽ ആയിട്ട് നോക്കും. അതായത് ഇത് കൊണ്ടുവന്നത് ഇന്ന ഗവൺമെന്റ് ആണോ, മറ്റേ നിയമം കൊണ്ടുവന്നത് വേറെ ഗവൺമെന്റ് ആണോ, അപ്പൊ അത് നമ്മൾ എതിർക്കാമോ പറയാമോ അങ്ങനെ ചോദിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ശ്രീജ അത് കേട്ട് കാണുന്ന വിചാരിക്കുന്നു. എന്റെ പേര് ജസ്ന ജോസ്. ഞാനൊരു കെമിസ്ട്രി സ്റ്റുഡന്റ് ആണ്, ബിഷപ്മൂർ കോളേജ് മാവേലിക്കര. ഓക്കെ, അമ്മീസിനോട് സംസാരിക്കാൻ വളരെ സന്തോഷമുണ്ട്. എന്റെ ചോദ്യം എന്റെ ഇതെന്ന് വെച്ചാ, ഇപ്പൊ നമ്മൾ ഈ ഇഐഎ ടണൽ എന്ന എല്ലാം ഉള്ള ഡിസിഷൻ എല്ലാം ഒരു ലോ അതോറിറ്റീസ് എടുക്കുമ്പോ നമ്മുടെ ഈ ഓർഡിനറി പീപ്പിൾസ് അല്ലെ നമ്മളെ പോലുള്ള ആൾക്കാർ ആലോചിക്കത്തില്ലേ, ആ ഇത് ചെയ്താൽ നമ്മുടെ പ്രകൃതിക്ക് തെറ്റാ, അപകടമാണ് ചിന്തിക്കും. നമ്മളെ പോലെ സാധാരണ നമുക്ക് അത്രയും ഇതോ ആ ലോ അതോറിറ്റി വലിയ വലിയ പൊസിഷനിലുള്ളവരാണല്ലോ, പക്ഷെ അത്രയും പോലും അറിവൊന്നും ഇല്ലാത്ത സാധാ ജനങ്ങൾക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇത് പ്രകൃതിക്ക് ദോഷമാണ്. പക്ഷെ ഈ ലോ അതോറിറ്റീസ് ഈ ലോ എല്ലാം ഇത് അനൗൺസ് ചെയ്യുമ്പോഴും അവർക്ക് തോന്നാറില്ലേ ഇതൊന്നും പ്രകൃതിക്ക് പറഞ്ഞതാണെന്നും ദോഷമാണെന്നൊന്നും, അല്ലെങ്കിൽ അവർക്കൊരു കൗൺസിലിംഗ് സെക്ഷൻ ഒന്നും ഇല്ലേ? ഇവരാണെങ്കിൽ നമ്മുടെ ഇപ്പം മിസ് പറഞ്ഞതിന്റെ കൂട്ട് അംബാനിക്ക് തന്നെ ഒരു വീടെന്ന് പറഞ്ഞ 24 നിലകള്, അപ്പം നമ്മുടെ പൊളിറ്റീഷ്യന്മാരും അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീട് അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഏരിയ എന്ന് കൂട്ട് അവരുടെ ബെനിഫിറ്റിന് വേണ്ടി മാത്രമായി ഇപ്പം പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു. നമുക്കെല്ലാം ഇപ്പം മിസ് കഴിഞ്ഞ ഇപ്പം പറഞ്ഞു നിർത്തിയതിൻ്റെ തൊട്ട് നമുക്ക് ജീവിതം മടുക്കുന്നതിൻ്റെ കൂട്ടല്ലേ തോന്നുക, എന്നുവെച്ചാൽ നമ്മള് നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു. ഇപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് മീൻ മേടിക്കുവാണെങ്കിൽ പോലും പറഞ്ഞാലും അവര് പ്ലാസ്റ്റിക്കിനകത്താണ് മേടിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ മാത്രമല്ലേ നമുക്ക് ഈ അമ്മ പ്ലാസ്റ്റിക് മേടിക്കാതെ പാത്രം എടുത്തോളൂ, പക്ഷെ ഇതൊന്നും കേൾക്കാതെ ജനങ്ങളെ ഇവിടുത്തത്. ഇപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സാധാ ഇങ്ങനെ പറഞ്ഞു നിൽക്കാതെ ഈ ഒരു ടോപ്പിലുള്ള ആൾക്കാരുടെ അടുത്ത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്താലല്ലേ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതെ, ഈ സിംഗപ്പൂരിലൊക്കെ സിംഗപ്പൂരിൽ എന്താ ചെയ്യണേ, ഈ അവര് ഈ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ, ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ, 5-ാം ക്ലാസ് മുതല് നല്ലോണം പഠിക്കുന്ന കുട്ടികളെ അവര് ഈ രാജ്യം നയിക്കാൻ വേണ്ടി, അതായത് അവരുടെ ആ എങ്ങനെയാണ് ഗവർണൻസ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി അവരെ പ്രത്യേക പരിശീലനം കൊടുത്ത് അവരാണ് അതിൽ മന്ത്രിമാരാകുന്നതും പിന്നെ പ്രസിഡന്റ് ആവുന്നതും ഒക്കെ അങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് അവർ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഈ ഇത്തരം സെൻസിറ്റൈസേഷൻ ഒന്നും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം ഒരാൾ ഒരു ജനപ്രതിനിധി എന്നുള്ളത് ഒരു നിബന്ധന നമുക്ക് ഇവിടെ എവിടെയില്ല. അത് അപ്പോ നമുക്ക് ചെയ്യാവുന്ന, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ഈ അവര് പിന്നെ സ്വന്തം താല്പര്യപ്രകാരമോ അല്ലെങ്കിൽ സാമ്പത്തിക താല്പര്യപ്രകാരമോ ഇങ്ങനെ ഡിസിഷൻ എടുത്തുകൊണ്ടേയിരിക്കും, നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ഈ നാട്ടുകാരെ മുഴുവനും കൂട്ടിയിട്ടുണ്ട് വലിയൊരു പ്രക്ഷോഭണം ഒന്നും, നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഓട്ടത്തിന്റെ തിരക്കിലാണ്. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അറ്റ് ഇൻഡിവിജ്വൽ ലെവൽ, ഞാൻ പറയുന്നത് ഇതൊരു വലിയ പ്രക്ഷോഭമായിട്ട് അത് മാറും ഭാവിയിൽ. കാരണം നമ്മുടെ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞ ഒരു ചെറിയ വൈറസ് ഉണ്ടാക്കി വെക്കുന്ന ഒരു വിനാശം എത്രയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇനി നമ്മൾ കാട് കയറി മല കയറി നദി കയറി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിനപ്പുറം നമ്മുടെ ജീവിതം അങ്ങ് പൊറുതിമുട്ടുകയാണ്. ഈ നഷ്ടപ്പെടാൻ ഒന്നും ഇല്ലാത്തവന്റെ സമരം എന്ന് പറയുന്നത് അതൊരു സമരമാണ്. അതായത് അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല, അവർക്ക് വീടില്ല, അവർക്ക് വേറെ ജോലിയില്ല, നഷ്ടപ്പെടാൻ എന്നുണ്ടെങ്കിൽ അവര് തെരുവിലിറങ്ങി പ്രക്ഷോഭണം നടത്തുന്നതിന് ഒരു വേറെ രീതിയാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ ഇൻഡിവിജ്വൽ വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോ വ്യക്തികൾ ചേർന്നാണല്ലോ സമൂഹം. നമുക്കിപ്പോ എല്ലാരെയും നന്നാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, അങ്ങനെ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നിരാശരാകാതെ നമ്മൾ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെത്താൻ ചെയ്തുകൊണ്ട് പ്രതീക്ഷയോടുകൂടി തന്നെ നിൽക്കാം. പിന്നെ ഒരാളെയും കൂടി ഒന്ന് ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളത് നോക്കാം. ഈ മണി ചെയിൻ ഒക്കെ ഉണ്ടല്ലോ, അതായത് ഒരാൾ ഒരാളെ ചേർത്തു, പിന്നെ മറ്റേ നല്ല അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്, മറ്റേ അങ്ങനെ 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 വലിയൊരു
കമ്പനി അത് പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ അത് മണി ചെയിൻ അത് ചിലത് തകർന്നു പോകും. പക്ഷെ ആ രീതിയിൽ ഒരാളെ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ, ആ ആൾക്ക് ഒരാളെയും കൂടി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ എപ്പോഴും ഒരുപാട് പോസിറ്റീവ് ചിന്താഗതിയോടുകൂടിയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതായത് ഞങ്ങളുടെ കാലമൊക്കെ കഴിയാറായി എങ്കിൽ പോലും ഞാൻ പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും ഇത് നമ്മൾ അവബോധം കൂടി വരികയാണ്. ഇപ്പൊ തന്നെ ഈ ഐ എ നോട്ടിഫിക്കേഷനെതിരെ എന്തൊരു പ്രക്ഷോഭണമാണ് ഉണ്ടായത്. ഇന്റർനെറ്റില് മെയിൽ വഴിയൊക്കെ ചെയ്തിട്ട് അവസാനം അത് കേന്ദ്ര സർക്കാർ അത് ഈ കരട് നിയമമാക്കുന്നതിന് മുമ്പ് അവരൊന്ന് ആലോചിക്കുന്ന ഒരു സ്റ്റേജ് എത്തിയില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ പ്രക്ഷോഭണത്തിന്റെ നാളുകളാണ്. ഏത് കാര്യത്തിനെ പറ്റിയാണെങ്കിലും ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി വന്നിരിക്കുന്നത് ഞാൻ ആശാവഹമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിരാശരാവണ്ട, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആളുകളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കുക, മാറുന്നവർ മാറിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഇതുപോലത്തുള്ള എല്ലാ രാജ്യത്തിലും ഇതുപോലത്തുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ ജീവനത്തിന്റെ അതിജീവനത്തിന്റെ സമരങ്ങൾ, അത് പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കാൻ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സത്യത്തിന്റെ കൂടെ. പക്ഷെ ആ സത്യം എന്നായാലും അത് ജയിക്കുമെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും ആ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. 100% ഉറപ്പോടുകൂടി എന്നെങ്കിലും അത് ആ സത്യം പുറത്തു വരും എന്നുള്ളതും ഉറപ്പായിട്ട് പറയാൻ പറ്റും. എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ സമയം എനിക്കൊന്ന് ഒത്തിരി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു. അപ്പൊ ഞാനത് ഇടപെടാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തരമേടം അത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് പീറ്ററിന്റെ പേരെന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. ഇതുപോലെ കടലെയും കടൽ തീരത്തെയും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും ഒക്കെ സംരക്ഷിക്കുവാനായിട്ട് വളരെയേറെ അശ്രാന്തം പോരാടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് പീറ്റർ. ഓഫീസിന്റെ അത് വഴിയൊക്കെ പോകുമ്പോഴൊക്കെ അവിടെ കയറിയിരുന്ന് പലപ്പോഴും വെല്ലുവിളികളെ കുറിച്ചും നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിക്കുകയും പീറ്റർജി പേഴ്സണലായിട്ടും ഒക്കെ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു. വളരെയേറെ വളരെ ഉത്സാഹത്തോടുകൂടി പരിപാടികൾ ഓർഗനൈസ് ചെയ്യുകയും അതിലേക്ക് നമ്മളെല്ലാം ഒരു വലിയൊരു ഒരു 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 ഡ്രൈവിംഗ് ഫോഴ്സ് ആയിരുന്നു നമ്മളെല്ലാം വിളിച്ച് കൂട്ടിച്ചേർക്കുന്നതും. നേരത്തെ പ്രോഗ്രാം അറിയിക്കും, അത് കഴിഞ്ഞ് തലേദിവസം വൈകിട്ട് വിളിക്കും, നാളെ വരണേ, അന്ന് രാവിലെ കണ്ടില്ലെങ്കിൽ 10 മണിയാണെങ്കിൽ 9:50 ഒരു കോള് വരും, രഞ്ജൻ കണ്ടില്ലല്ലോ അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WWFനെ റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കണം. അത് ഇപ്പൊ ഞാനാണെങ്കിൽ അങ്ങനെ, തരമേടം ആണെങ്കിൽ അങ്ങനെ, നമ്മളെല്ലാവരും പല വേദികളിലും പീറ്റർജി വിളിച്ചു കൂട്ടി നമ്മൾ ഒരുമിച്ച് വന്നിട്ടുണ്ട്. വളരെ അൺഫോർച്ചുനേറ്റ് ആയി പോയി. എന്തായാലും അദ്ദേഹം ആ ഒരു പോരാട്ടത്തിൽ തന്നെയായിരുന്നു. ആ തീരമേഖലയിലും കോവിഡിനെതിരെയൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങളിലായിരുന്നു. അങ്ങനെ തന്നെ കോവിഡ് ആയിട്ട് ന്യൂമോണിയ ആയി, ഓർഗൻ ഫെയിലിയർ ആയിട്ട് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് നമ്മളെ വിട്ട് പോകാനായിട്ട് ഇടയുണ്ടായി. ഈ സമയത്ത് തരമേടം അത് പറഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷകൾ കൈവിടാതെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പീറ്ററിന്റെ മുഖമാണ് എൻ്റെ മുന്നിലേക്ക് വന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് WWFന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും പീറ്റർജിക്കുള്ള പ്രത്യേക ആ ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുവാനായിട്ട് ഞാൻ ശരി. അപ്പൊ താങ്ക് യു സോ മച്ച്. ഈ എനിക്ക് ഇങ്ങനെ ഒരു അവസരം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ തന്നതിന് വളരെ നന്ദി. ഒരുപാട് പേര് അത് കേട്ടിരുന്നു. ഹലോ, എനിക്ക് നെറ്റ്വർക്ക് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഇടയ്ക്ക് എനിക്ക് മഴ പെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് കട്ട് ആയി പോകുന്നുണ്ടായിരുന്നു. താരമേടം എനിക്ക് ഒന്ന് സ്ക്രീൻ ഷെയറിംഗ് ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് എല്ലാവരുടെയും വീഡിയോ ഓൺ ആക്കി ഒരു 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 ഫോട്ടോ ക്യാപ്ചർ ചെയ്തിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇപ്പൊ ശരിയായോ? എല്ലാരും ഒന്ന് വീഡിയോ ഒന്ന് ഓൺ ആക്കിയിരുന്നെങ്കിൽ എല്ലാരെയും ഒന്ന് സ്ക്രീൻ ക്യാപ്ചർ ചെയ്യായിരുന്നു. അങ്ങ് ഇപ്പോഴാണ് എല്ലാരെയും മുഖമൊക്കെ കാണുന്നത്. റെയിനിയുണ്ട്, ഹുദയൻ സർ ഉണ്ട്, വിശാന്ത് ഉണ്ട്. ഉദയനുണ്ട്, ഞങ്ങക്ക് താരമേടത്തിനെ കാണാം.
ആണോ? പക്ഷെ എനിക്ക് നിങ്ങളെ ഒന്നും കാണാൻ വയ്യ. പോട്ടെ, നിങ്ങൾ സ്ക്രീൻ ക്യാപ്ചർ ചെയ്ത് അവസാനിപ്പിച്ചോളൂ. സൂമിന്റെ വിൻഡോ കാണുന്നില്ലേ മാഡത്തിന്? വേറൊരു വിൻഡോ പോലെ സ്ക്രീൻ ഷെയർ ചെയ്തോണ്ടിരുന്നപ്പോ കണ്ടത്. നമ്മള് യൂസ് ചെയ്യുന്ന സൂമിന്റെ പോലത്തെ അല്ലായിരുന്നു. എനിക്ക് ഡിഫറന്റ് ആയിട്ട് തോന്നി അത്. ശരിയാ, നമ്മളിപ്പോ എന്തായാലും റെഡ്യൂസ് ടു ഹാഫ് ദ പാർട്ടിസിപ്പൻസ്. നമുക്ക് 80 പേരുണ്ടായിരുന്നു, 51 പേരേ ഉള്ളൂ. എനിവേ, ഉള്ളവര് അനു, യു ആർ ക്യാപ്ചറിംഗ്? ആ യാ, ഐ വിൽ ഡു ഇറ്റ്. ഓക്കേ, യു ക്യാപ്ചർ. ഓക്കേ, തര മാഡത്തിന്റെ വീഡിയോയും പോയല്ലോ. വീഡിയോ പോയോ? ഞാൻ ഓൺ ചെയ്യാം. ആ ചെയ്തു. ഓൺ ആയില്ലല്ലോ മാഡം. ഞാൻ ഒന്ന് രണ്ട് ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട് പീറ്റർ ജി. ഉദയൻജിക്ക് തീർച്ചയായിട്ടും തിരുവനന്തപുരത്തോളം നല്ല സുഹൃത്തായിരുന്നു, വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു. നമ്മുടെ എല്ലാവരും ഒരു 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 രാഷ്ട്രീയ ചായ്വുള്ള ഒരാളാണെങ്കിലും അങ്ങനെയല്ല പുള്ളി പ്രവർത്തിച്ചിരുന്നത്. ഒരു വളരെ നല്ലൊരു ഒരു ഒരു സുഹൃത്തായിട്ടും വളരെ നല്ലൊരു നല്ലൊരു മനുഷ്യ സ്നേഹിയായിരുന്നു പരിസ്ഥിതിയോടൊക്കെ നല്ലൊരു. നമ്മുടെ രഞ്ജ സാറെ, നമ്മൾ ഗുജറാത്തില് പോയ സമയത്ത് അവിടുത്തെ ആളുകൾ പീറ്റർ ജീനെ ചോദിച്ചിരുന്നു. അവിടുത്തെ ഈ ഒറീസയിലെ കടലാ സംരക്ഷകരെ ചോദിച്ചിരുന്നു, കാരണം ഉദ്യോഗന്ധനവുമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവര് ചോദിച്ചിരുന്നത്. അങ്ങനെ ഞാൻ പീറ്റർ ജീനെ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്, ഫോണിലൂടെ. നേരിട്ട് കണ്ടില്ല ഫോണിലൂടെ, പക്ഷെ മികച്ച സംഘാടകനായിരുന്നു മത്സ്യത്തൊഴിലാളി. അദ്ദേഹത്തിന്റെ ആ ഒരു നെറ്റ്വർക്കിംഗ് കോർഡിനേഷൻ എഫേർട്ട് കാരണമാണ് പുള്ളി മത്സ്യത്തൊഴിലാളി കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷനിൽ നിന്ന് NFF-ന്റെ തന്നെ ഒരു വലിയ ഭാരവാഹിത്വത്തിലോട്ടൊക്കെ പോയത്. നല്ല നല്ല സംഘാടകനായിരുന്നു. വലിയൊരു നഷ്ടമായി പോയി, ഭയങ്കര വലിയൊരു നഷ്ടം. ഒരുപാട് പേര് അങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. നമ്മുടെ വനംവകുപ്പിലൊരു വിനോദ് പോയി ഇന്നലെ, ഒരു ചെറുപ്പം 50 വയസ്സായതേ ഉള്ളു. വിനോദ് എൻജിഒ യൂണിന്റെ ഭാരവാഹി ആയിരുന്നു, പക്ഷെ അങ്ങനല്ല, പുള്ളി വനംവകുപ്പിലെ ഒരു പ്രധാനിയായിരുന്നു. ഒരു എല്ലാ ഒരു മനുഷ്യ, വളരെ നല്ലൊരു മനുഷ്യ സ്നേഹിയായിരുന്നു. വലിയ നഷ്ടമാണ്, തീരെ നഷ്ടമായി പോയി വനംവകുപ്പ്. കോവിഡ് കോവിഡ് ന്യൂമോണിയ. ഒത്തിരി പേർക്ക് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇത് വളരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ പോലും ഇപ്പം കോവിഡ് ഇത് ചെയ്തിട്ട് വലിയ പ്രശ്നങ്ങളിലാത്തേക്ക് പോകുന്നു. നല്ല ആരോഗ്യമുള്ള ആളായിരുന്നു. അതുപോലെ പുള്ളി ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ വളരെ മുൻപന്തി എല്ലാ കാര്യങ്ങൾക്കും. വഴുതക്കാട് നമ്മളത് ഒന്ന് അടച്ചിട്ടു, അവിടെ ക്വാർട്ടേഴ്സ് ഒക്കെ അടച്ചിട്ടേ. അനു, നമ്മുടെ വീഡിയോ ഇത് ക്യാപ്ചർ ചെയ്തായിരുന്നു? വളരെ ഒത്തിരിയധികം പുതിയ കാര്യങ്ങളും അറിയാൻ പറ്റി, എസ്പെഷ്യലി വിത്ത് റിഗാർഡ് ടു ഡിസാസ്റ്റർ മാനേജ്മെന്റ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ പ്രയോജനപ്പെടുന്ന വിധത്തിൽ വളരെ നല്ല പ്രസന്റേഷൻ ആയിരുന്നു മാം. താങ്ക് യു. Thank you so much. Good night. Okay, thank you, madam.